ജിദ്ദ ഇന്ത്യൻ ഇസ്ലാഹി സെന്റർ, പ്രവാസികൾക്കിടയിൽ ഇസ്ലാമിക പ്രബോധനത്തിനായി ഒരു കൂട്ടായ്മ, യഥാർത്ഥ ഇസ്ലാമിക വിജ്ഞാനത്തിൻ്റെ അമൂല്യ ശേഖരം, നൂതന സംവിധാനമുള്ള ഓഡിയോ വീഡിയോ ആൻഡ് ബുക്ക് ലൈബ്രറി, കാസറ്റുകളും സീഡികളും യഥേഷ്ടം തിരഞ്ഞെടുക്കുവാനുള്ള സംവിധാനം, കൂടാതെ അനേകം ഇസ്ലാഹി പ്രസിദ്ധീകരണങ്ങളും. ദീനീ വിജ്ഞാനം കരസ്ഥമാക്കാൻ പ്രവാസ ജീവിതത്തിലെ ഈ സുവർണാവസരം വിനിയോഗിക്കുക. ജിദ്ദ ഇന്ത്യൻ ഇസ്ലാഹി സെന്റർ, മസ്ജിദ് സൗദിന് സമീപം, മദീന റോഡ്, ജിദ്ദ. ഫോൺ 6523995 6532022. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما أما بعد فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس إليك يا ربي قد وجهت حاجاتي وجئت بابك يا ربي برغباتي أنت العليم بما يجري الضمير به يا عالم الغيب علم الخفيات اقضي الحوائج لي ربي فلست أرى سواك يا ربي من قال لحاجاتي قال لحاجاتي قال لحاجاتي ആദരണീയരായ പണ്ഡിതന്മാരെ, നാട്ടുകാരെ, സുഹൃത്തുക്കളെ, അല്ലാഹുവിൻ്റെ അപാരമായ അനുഗ്രഹങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തി മുത്തഖികളായി ജീവിക്കുവാനും മുസ്ലിമുകളായി മരണപ്പെടുവാനും നാം എല്ലാവരും എപ്പോഴും ശ്രദ്ധിക്കണം, ശ്രമിക്കണം, അധ്വാനിക്കണം എന്നാദ്യമായി ഉണർത്തുകയും
പടച്ചതമ്പുരാൻ അതിന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങൾ അത് എണ്ണാൻ തുടങ്ങിയാൽ എണ്ണിത്തീർക്കാൻ നമ്മെ കൊണ്ട് ആരെക്കൊണ്ടും സാധ്യമല്ല. മനുഷ്യന്റെ ശരീരവുമായി ബന്ധപ്പെട്ട്, ബുദ്ധിയുമായി ബന്ധപ്പെട്ട്, അതേപോലെ ഈ ഭൂമിയിൽ അവൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സുഖസൗകര്യങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ പരിശോധിച്ചാൽ എത്രയെത്ര നിഅമത്തുകളാണ് റബ്ബ് നമുക്ക് നൽകിയത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. സ്വാഭാവികമായും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിരിക്കുന്ന ഈ അനുഗ്രഹങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെന്ന നിലയിൽ അല്ലാഹു നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളെന്ന നിലയിൽ അവൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തുക എന്നതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബാധ്യത. ഈ നന്ദി രേഖപ്പെടുത്തുന്ന മാർഗത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുവാൻ വേണ്ടിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അമ്പിയാക്കളെ നിയോഗിച്ചത്. അമ്പിയാക്കൾ അവരുടെ സമൂഹത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് അല്ലാഹു നൽകിയ നിഅമത്തുകളെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കുകയും ആ നിഅമത്തുകൾക്ക് നന്ദി രേഖപ്പെടുത്തണം എന്ന് അവരോട് ആവശ്യപ്പെടുകയും ചെയ്തു. അവസാനത്തെ നബിയായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഈ ഒരു സന്ദേശം തന്നെയാണ് ജനങ്ങൾക്ക് നൽകിയത്. അല്ലാഹുവിന്റെ റസൂലിന്റെ കാലശേഷം ഈ ലോകത്ത് വ്യത്യസ്തമായ ഭാഗങ്ങളിൽ ജീവിച്ച് മരിച്ചുപോയ പണ്ഡിതന്മാർ അവരുടെ സമൂഹത്തിലുള്ള ജനങ്ങളോടും ആവശ്യപ്പെട്ടത് ഇതേ കാര്യം തന്നെയാണ്. സ്വാഭാവികമായും അല്ലാഹുവിന് നന്ദി രേഖപ്പെടുത്തണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അല്ലാഹുവിന്റെ കക്ഷികൾ രംഗത്ത് വരുമ്പോൾ അല്ലാഹുവിന് നന്ദി രേഖപ്പെടുത്തുന്ന മാർഗത്തിലേക്ക്, ഹിദായത്തിലേക്ക്, സിറാത്തും മുസ്തഖീമിലേക്ക് അല്ലാഹുവിന്റെ കക്ഷികൾ ജനങ്ങളെ ക്ഷണിക്കുമ്പോൾ അതിൽ നിന്നും ജനങ്ങളെ തെറ്റിച്ചു കളയുവാൻ വേണ്ടി പിശാചും പിശാചിന്റെ കൂട്ടാളികളും ശ്രമിക്കും എന്ന് അല്ലാഹുവും അല്ലാഹുവിന്റെ റസൂലും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിലെ ആദ്യത്തെ അധ്യായം സൂറത്തുൽ ഫാത്തിഹയിൽ എല്ലാ മുസ്ലിങ്ങളും അല്ലാഹുവിനോട് നടത്തുന്ന പ്രാർത്ഥനയാണ്. പടച്ചതമ്പുരാനെ, നീ ഞങ്ങളെ സിറാത്തും മുസ്തഖീമിൽ ചേർക്കണേ, നീ ഞങ്ങളെ ഹിദായത്തിൽ ചേർക്കണം. ഏതാണ് ഈ ഹിദായത്ത്? ഏതാണ് സിറാത്തും മുസ്തഖീം? ഞാൻ എന്റെ വകയായി കണ്ടുപിടിക്കുന്ന ഒരു പുതിയ മാർഗം അല്ല, മറിച്ച് എനിക്ക് മുമ്പ് ഇവിടെ ജീവിച്ച് മരിച്ചുപോയ നിന്റെ അമ്പിയാക്കൾ ക്ഷണിച്ച മാർഗം, നിന്റെ സാലിഹികൾ ജീവിച്ച മാർഗം, സിദ്ദീഖുകളും ശുഹദാക്കളും കണ്ടെത്തി അംഗീകരിച്ച് പിൻപറ്റിയ മാർഗം, ആ മാർഗത്തിൽ പടച്ചതമ്പുരാനെ നീ ഞങ്ങളെ ചേർക്കണമേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഖുർആനിലെ ഏറ്റവും ആദ്യത്തെ അധ്യായമാണത്. ഇനി അവസാനത്തെ അധ്യായം പരിശോധിച്ചു നോക്കുക. ഏറ്റവും അവസാനത്തെ അധ്യായം, ആ അധ്യായം ഒരു പ്രാർത്ഥനയാണ്. അല്ലാഹുവിന്റെ റസൂല് വിശ്വാസികളുടെ പ്രാർത്ഥനയുടെ ഭാഗമായി പഠിപ്പിച്ചു കൊടുത്ത സൂറത്തുൻ നാസ് എന്താണ് അല്ലാഹുവിനോട് പറയുന്നത്? ഖുൽ, പ്രഖ്യാപിക്കുക, പറയുക. എന്താ പറയേണ്ടത്? ഔദു ബിറബ്ബിൻ നാസ്, ജനങ്ങളുടെ രക്ഷിതാവിനോട് ഞാൻ ഇതാ രക്ഷ തേടുകയാണ്, ജനങ്ങളുടെ രക്ഷാധികാരിയോട് ഞാൻ ഇതാ ശരണം തേടുകയാണ്. മലിക്കിൻ നാസ്, ഇലാഹിൻ നാസ്, ജനങ്ങളുടെ രാജാവായ, ജനങ്ങളുടെ ആരാധ്യനായ റബ്ബിനോട് ഞാനിതാ രക്ഷ തേടുന്നു. എന്തിൽ നിന്ന്? മിൻ ശരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ്, ജനങ്ങളുടെ മനസ്സിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കി, ജനങ്ങളുടെ മനസ്സുകളിൽ ദുർബോധനം നടത്തി, പിന്മാറിക്കളയുന്ന ദുർബോധകന്മാരുടെ തന്ത്രങ്ങളിൽ നിന്ന് ഞാനിതാ റബ്ബിനോട് ശരണം തേടുകയാണ്. ഏത് തരത്തിലുള്ള ദുർബോധകന്മാരാണത്? മിനൽ ജിന്നത്തി വന്നാസ്, മനുഷ്യരുടെ കൂട്ടത്തിലും
ജിന്നുകളുടെ കൂട്ടത്തിലും പെട്ട ശക്തികളാണ്. അങ്ങനെയുള്ള ദുർബോധനങ്ങളുമായി രംഗത്ത് വരുന്നത്, ആശയക്കുഴപ്പങ്ങളുമായി രംഗത്ത് വരുന്നത്, അത്തരം ശക്തികളിൽ നിന്ന് ഞാനിതാ റബ്ബിനോട് രക്ഷ തേടുന്നു എന്നാണ് ഖുർആനിലെ ആദ്യത്തെയും അവസാനത്തെയും അധ്യായങ്ങൾ ഈ ഹിദായത്തിനെ പറ്റിയാണ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഈ ഹക്ക് ആളുകളുടെ മുമ്പിൽ പഠിപ്പിക്കുമ്പോൾ സ്വാഭാവികമായും അതിനെ എതിർക്കുന്ന ആളുകൾ വെല്ലുവിളികളുമായി രംഗത്ത് വരും. ഇവിടെ ഹസൻഗഡിയിലും ഉണ്ടായത് അത് തന്നെയാണ്. നേരത്തെ വിശദീകരിക്കപ്പെട്ടതുപോലെ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ പണ്ഡിതന്മാർ രംഗത്ത് വന്നു ഈ സമൂഹത്തിലുള്ള ആളുകളെ യഥാർത്ഥത്തിലുള്ള ഖുർആൻ എന്താണ് പഠിപ്പിക്കുന്നത്, സുന്നത്ത് എന്താണ് പഠിപ്പിക്കുന്നത് എന്ന് ഈ സമൂഹത്തിന് വിശദീകരിച്ചു കൊടുത്തപ്പോൾ അതല്ല ശരിയായ ഇസ്ലാം എന്ന് പറഞ്ഞുകൊണ്ട് ചില ആളുകൾ രംഗത്ത് വന്നു. സ്വാഭാവികമായും അവരുടെ വകയായി വെല്ലുവിളികൾ ഉണ്ടായി. അങ്ങനെ ഈ വിഭാഗവും ഇവിടെ സംസാരിച്ചപ്പോൾ ഈ നാട്ടിലുള്ള മാന്യന്മാരായ ചില ആളുകൾ ഇരുവിഭാഗത്തിലും പെട്ട ആളുകളുമായി ബന്ധപ്പെടുകയും ഇതിനെപ്പറ്റി ഒരേ വേദിയിൽ ഇരുന്നു കൊണ്ട് ചർച്ച ചെയ്യുന്നതിനെപ്പറ്റി ആലോചിക്കുകയും ചെയ്തു. അതിനുവേണ്ടി വ്യവസ്ഥ തയ്യാറാക്കാൻ ഇവിടെയുള്ള ഒരു ഹോട്ടലിൽ യോഗം ചേർന്നു. ഇരുവിഭാഗത്തിലും പെട്ട പണ്ഡിതന്മാരും മധ്യസ്ഥന്മാരും കൂടിച്ചേർന്നുകൊണ്ടു. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം കേരളത്തിലെ മുജാഹിദികളും സുന്നികളും തമ്മിൽ ഒരുപാട് വിഷയങ്ങളിൽ തർക്കങ്ങളുണ്ട്. എങ്ങനെയാണ് ഈ തർക്കം പരിഹരിക്കുക? ഒരാൾ വന്ന് കുറെ കാര്യം പ്രസംഗിക്കുക, വേറെ ഒരാൾ വന്ന് കുറെ കാര്യം പ്രസംഗിക്കുക, ആളുകൾക്ക് അതിലുള്ള തെളിവുകൾ മാറ്റുരക്കുവാൻ കഴിയും. ശരിയാണ്, ഇനിയൊരു വാദപ്രതിവാദം സംഘടിപ്പിക്കുന്നു എന്ന് വിചാരിക്കുക. അങ്ങനെ നിയമങ്ങൾക്ക് വിധേയമായി വ്യവസ്ഥകൾക്ക് വിധേയമായി ഒരു വാദപ്രതിവാദം സംഘടിപ്പിക്കുമ്പോൾ സ്വാഭാവികമായും ഓരോ വിഷയത്തിലും ഇരുവിഭാഗത്തിലും എന്ത് പറയാനുണ്ട് എന്ന് ജനങ്ങളോട് പറയണം. അതല്ലേ വാദപ്രതിവാദം എന്ന് പറഞ്ഞാൽ. എന്നാൽ ഈ വ്യവസ്ഥ തയ്യാറാക്കാൻ ഇരുന്ന് വ്യവസ്ഥ തുടങ്ങാൻ ആരംഭിച്ച വ്യവസ്ഥ എഴുതാൻ ആരംഭിച്ച ഒന്നാമത്തെ നിമിഷം മുതൽ തന്നെ സുന്നി വിഭാഗം പണ്ഡിതന്മാര് പറഞ്ഞു മുജാഹിദികൾ പഴച്ചു എന്നാണ് ഞങ്ങളുടെ വാദം. ഞങ്ങൾ പഴച്ചു എന്നാണ് മുജാഹിദികളുടെ വാദം. അതുകൊണ്ട് അതിന്മേൽ തന്നെയാകട്ടെ ചർച്ച. വാദപ്രതിവാദത്തിന്റെ വ്യവസ്ഥ തയ്യാറാക്കുന്നതിൽ പങ്കെടുത്തത് ഈ വിനീതനായിരുന്നു. ഞാൻ പറഞ്ഞു അങ്ങനെയല്ലല്ലോ, സുന്നികൾ പഴച്ചു എന്നതിന് ഞങ്ങൾക്ക് കാരണങ്ങളുണ്ട്. ഞങ്ങൾ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അള്ളാഹുവിനോട് മാത്രം നടത്തേണ്ട പ്രാർത്ഥന. അത് അള്ളാഹു അല്ലാത്തവർക്ക് നടത്തി എന്ന് മാത്രമല്ല, പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം എന്ന വാദം സാക്ഷാൽ ഇബ്ലീസിന്റെ വാദമാണ് എന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്. അതാണ് നിങ്ങൾ എഴുതിവിട്ടത്. അതുകൊണ്ടാണ് നിങ്ങൾ പിഴച്ചു പോയി എന്ന് ഞങ്ങൾ പറയാനുള്ള കാരണം. അതുകൊണ്ട് ആ വിഷയം തന്നെ ചർച്ചക്കെടുക്കണം. നിങ്ങൾക്കിവിടെയുള്ള മധ്യസ്ഥന്മാർ നിങ്ങളുടെ നാട്ടുകാരാണ്, ഈ നാട്ടിലുള്ള ആളുകളാണ്. നിങ്ങൾക്കവരോട് ചോദിച്ചു നോക്കാം എന്ന് മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട സിഡിയും പുറത്തിറങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്കത് വാങ്ങി കണ്ടു നോക്കാം. മണിക്കൂറുകളോളം ഇതിന് തയ്യാറാവാതെ മുജാഹിദികൾ പഴച്ചു എന്നാണ് ഞങ്ങളുടെ വാദം. അതിന് ഞങ്ങളുടെ കാരണങ്ങൾ ഞങ്ങൾ അവിടെ പറയും, നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് നിങ്ങൾ അവിടെയും പറഞ്ഞുകൊള്ളുക എന്ന് പറഞ്ഞ് ഒരു വിഷയത്തിലേക്ക് വരാൻ തയ്യാറായില്ല. ഈ ആളുകൾക്ക് കൃത്യമായി അറിയാവുന്നത് കൊണ്ടാണ് അവരതിന് തയ്യാറാവാതിരുന്നത് എന്ന് വളരെ കൃത്യമായി തന്നെ ഞങ്ങൾ അന്ന് പറഞ്ഞിരുന്നു. ആ പറഞ്ഞത് 100% ശരിയാണ് എന്ന് ആളുകൾക്ക് ബോധ്യപ്പെടുന്ന വിധത്തിലാണ് ഇവിടെ വാദപ്രതിവാദം നടന്നത് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ വാദപ്രതിവാദം നടന്നു. സ്വാഭാവികമായും നമ്മൾ പരിശോധിക്കേണ്ട കാര്യം ആരാണ് അവരവരുടെ വാദത്തിനനുസരിച്ചുള്ള തെളിവുകൾ സമർപ്പിച്ചത് എന്നാണ്. വാദപ്രതിവാദമാണ്. ആ വാദപ്രതിവാദത്തിന്റെ ചർച്ച മനസ്സിലാക്കുന്നതിന് മുമ്പ് ഏറ്റവും പ്രധാനമായി ചെയ്യേണ്ടത് ആരാണ് അവരവരുടെ വാദത്തിനനുസരിച്ച തെളിവുകൾ സമർപ്പിക്കുന്നത്, അതിന് വാദങ്ങൾ മനസ്സിലാക്കണം. ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ എന്ന് വിശ്വസിച്ച് പ്രഖ്യാപിക്കുന്ന ഒരു മുസ്ലിം അല്ലാഹു അല്ലാത്ത അവന്റെ മഹാന്മാരോട് അള്ളാഹു നൽകിയ കഴിവിൽ നിന്ന് സഹായിക്കും എന്ന വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിച്ച് സഹായം തേടിയാൽ അവൻ മുശ്രിക്കാവുകയില്ല, ശിർക്ക് ചെയ്തവനാവുകയില്ല എന്നാണ് സുന്നി വിഭാഗം വാദിച്ചത്. മുജാഹിദ് വിഭാഗം വാദിച്ചു ബദരീങ്ങളെ രക്ഷിക്കണേ, മുഹിദ്ദീൻ ശേഖെ സഹായിക്കണേ എന്നിങ്ങനെ മരിച്ചുപോയ മഹാന്മാരോട് സഹായം തേടുക എന്നത് ശിർക്കാണ്, പ്രാർത്ഥിക്കുക എന്നത് ശിർക്കാണ് എന്ന് മുജാഹിദ് വിഭാഗവും വാദിച്ചു. ഈ വാദങ്ങളിൽ
ആരാണ് അനുയോജ്യമായ തെളിവുകൾ സമർപ്പിച്ചത്, ആരാണ് കൃത്യമായ തെളിവുകൾ സമർപ്പിച്ചത് എന്നാണ് നിങ്ങൾ അവിടെ വെച്ച് പരിശോധിക്കേണ്ട കാര്യം. ഈ ഒരു വസ്തുത എന്താണ് ഓരോരുത്തരുടെയും വാദമെന്ന് നാം എന്താണ് പരിശോധിക്കേണ്ടത് എന്ന് ഞാൻ മാത്രമല്ല പറയുന്നത്, വാദപ്രതിവാദത്തിൽ പങ്കെടുത്തുകൊണ്ട് വിഷയം അവതരിപ്പിച്ച മറുവിഭാഗത്തിന് നേതൃത്വം നൽകിയ പണ്ഡിതൻ തന്നെ അത് പറയുന്നത് നമ്മളൊന്ന് കേൾക്കുക. അദ്ദേഹം തന്നെ ആ കാര്യം അദ്ദേഹത്തിന്റെ വിഷയാവതരണത്തിൽ വിശദീകരിക്കുന്നുണ്ട്. എന്താണ് ഇവിടെ ഒരുമിച്ച് കൂടിയതിന്റെ സാഹചര്യമെന്ന് എടുത്തോളം. തൗഹീദ്, അത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്. തൗഹീദ് എന്താണെന്ന് നമുക്ക് പഠിപ്പിക്കാൻ അള്ളാഹു പറഞ്ഞത് മുഹമ്മദ് നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണ്. മുഹമ്മദ് നബി ചോദിച്ചു, അതദറൂന മൽ ഈമാനു ബില്ലാഹി വഹ്ദഹ, ഏകദൈവ വിശ്വാസം എന്നാൽ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഖാലു അല്ലാഹു വറസൂലുഹു അഅലം. സഹാബത്ത് പറഞ്ഞു, അല്ലാഹുവിനും റസൂലിനും അറിയാം. അവിടുന്ന് പറഞ്ഞു കൊടുത്തു, ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അന്ന മുഹമ്മദുർ റസൂലുള്ളാ, അല്ലയല്ലാതെ ആരാധിക്കപ്പെടാൻ അർഹൻ ഇല്ല, മുഹമ്മദ് നബി അല്ലാഹു പറഞ്ഞേറ്റ തിരുദൂതരാണ്, സാധാരണ മനുഷ്യൻ അല്ല. ഈ ആശയമാണ് തൗഹീദ് എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഇത് തന്നെയാണ് യമനിലേക്ക് പറഞ്ഞേക്കുമ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുആദ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഉദുഉഹും ഇലാ അൻ യുവഹിദുല്ലാ, തൗഹീദിലേക്ക് ജനങ്ങളെ ക്ഷണിക്കണം. അതേ ഹദീസിന്റെ മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, ഉദുഉഹും ഇലാ ഷഹാദത്തി അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അന്നി റസൂലുല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുല്ലാ എന്ന ആശയത്തിലേക്ക് ക്ഷണിക്കണം. അതാണ് തൗഹീദ്. ഇക്കാരണത്താൽ സഹീഹുൽ ബുഖാരിയുടെ ഈ ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ ഇമാം അസ്ഖലാനി പറഞ്ഞു, അൽ മുറാദു ബിത്തൗഹീദി അൽ ഇഖ്റാറു ബിഷഹാദതൈനി, രണ്ട് ഷഹാദത്ത് കൊണ്ടുള്ള വിശ്വസിച്ച് അംഗീകരിച്ച് പ്രഖ്യാപിക്കലാണ് തൗഹീദ്. ഈ തൗഹീദിലാണ് മുസ്ലിമീങ്ങൾ നിലകൊള്ളുന്നത്. ഇനി നമുക്ക് ചിന്തിക്കാനുള്ളത്, ഇത് വിശ്വസിച്ച് അംഗീകരിക്കുന്ന ഒരാൾ അള്ളാഹു ബഹുമാനിച്ചവരെ സഹായത്തിന് കാരണക്കാരാണെന്ന നിലക്ക് വിളിച്ച് സഹായം ചോദിച്ചാൽ അതുകൊണ്ട് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുമോ, മുശ്രിക്കാകുമോ എന്നതാണ്. ലോകത്ത് ധാരാളം പണ്ഡിതന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരാരും തന്നെ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന കാര്യങ്ങളിൽ ഒന്ന് മുഹമ്മദ് നബിയെ വിളിച്ച് സഹായം ചോദിക്കലാണ് എന്ന് ഒരു പണ്ഡിതനും, പ്രാമാണികനായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ ഒരു തർക്കത്തിന്റെ അവകാശവും ഇല്ല. അല്ലാഹു അല്ലാത്തവരോട് സഹായം തേടാൻ അമ്പിയാക്കളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടക്കമുള്ള അമ്പിയായിനോട്, അതേപോലെ തന്നെ അല്ലാഹുവിന്റെ ഔലിയായിനോട് സഹായം തേടാൻ ഇസ്ലാം അനുമതി നൽകിയിട്ടുണ്ടോ ഇല്ലേ? ഇതാണ് വിഷയത്തിന്റെ ചർച്ച എന്ന് പറയുന്ന ആളുകൾ സ്വാഭാവികമായും തെളിവ് അവതരിപ്പിക്കേണ്ടത്. എന്തിനാണ് ഈ ഒരു വാദം വെച്ച് പുലർത്തുന്ന ആളുകൾ അല്ലാഹുവിന്റെ ഔലിയാക്കളോട് അമ്പിയാക്കളോട്, ആ അമ്പിയായിനെയും ഔലിയായിനെയും അല്ലാഹു സുബ്ഹാനഹു വ തആല പിൽക്കാലത്തുള്ള ആളുകൾക്ക് സഹായം തേടാനായി കാരണക്കാരായി നിശ്ചയിച്ചിരിക്കുന്നു എന്ന് വാദിക്കുന്ന ആളുകൾ തെളിവ് അവതരിപ്പിക്കേണ്ടത് എന്തിനാ? അങ്ങനെ കാരണക്കാരായി അല്ലാഹു നിശ്ചയിച്ചിട്ടുണ്ട് എന്നതിനാ. അമ്പിയായിനെയും മൗലിയായിനെയും കാരണക്കാരായി നിശ്ചയിച്ചിട്ടുണ്ട് എന്നതിനായിരുന്നു തെളിവ് അവതരിപ്പിക്കേണ്ടിയിരുന്നത്, അതായിരുന്നു വിശദീകരിക്കേണ്ടിയിരുന്നത്, അതിനായിരുന്നു തെളിവ് തേടേണ്ടിയിരുന്നത്. എന്നാൽ സങ്കടകരമെന്ന് പറയട്ടെ, ഇതിലെവിടെയും അങ്ങനെ തെളിവ് വായിച്ചില്ലെന്ന് മാത്രമല്ല, വിഷയാവതരണത്തിൽ അങ്ങനെ തെളിവ് വായിച്ചില്ലെന്ന് മാത്രമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുജാഹിദികൾ ഒരു ചോദ്യം ഉന്നയിച്ചപ്പോൾ അതിന് മറുപടി പറയാൻ പോലും കഴിഞ്ഞില്ല. മുജാഹിദികൾ ഈ ആളുകളോട് ചോദ്യം ചോദിച്ചു. എന്തായിരുന്നു ചോദിച്ചത്? ആ ചോദ്യം നിങ്ങൾക്ക് ഇവിടെ കേൾക്കാം. അതിനു മുമ്പ് ഞാൻ പറയട്ടെ, ശ്രദ്ധാവായ അള്ളാഹുവിനോട് ചോദിക്കാവുന്ന എല്ലാ കാര്യങ്ങളും അവന്റെ സൃഷ്ടികളോട് ചോദിക്കാൻ പാടുണ്ടോ എന്നാണ്. അങ്ങനെ ചോദിക്കാനുള്ള കാരണമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അംബിയായിനെ കാരണക്കാരായി നിശ്ചയിച്ചിട്ടുണ്ട് എങ്കിൽ, ഔലിയായിനോട് ദുആ ചെയ്യാൻ പഠിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ, ഏതൊക്കെ കാര്യങ്ങളാണ് ദുആ ചെയ്യാൻ പഠിപ്പിച്ചത്, എല്ലാ കാര്യങ്ങളും തേടാൻ പറ്റുമോ എന്നറിയാനാണ് ചോദിച്ചത്. ആ ചോദ്യം തന്നെയാണ് മുജാഹിദികളുടെ വിഷയാവതരണത്തിന്റെ സന്ദർഭങ്ങളിൽ മുഴുവൻ സമയത്തും മുജാഹിദികൾ ഉന്നയിച്ചത്. ഒരൊറ്റ ചോദ്യം, പക്ഷേ ആ ചോദ്യത്തിന് മറുപടി പറയാൻ കഴിഞ്ഞില്ല. ആ ചോദ്യവും അതേപോലെ തന്നെ വിഷയാവതരണത്തിൽ അദ്ദേഹം ഉന്നയിച്ച
ആയത്തുകൾക്ക് നൽകിയ വിശദീകരണവും സക്കരിയ സലാഹി നടത്തുന്നത് നമ്മളൊന്ന് കേട്ടു നോക്കുക. രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ എന്നിങ്ങനെ മരിച്ചുപോയ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് ശിർക്കാണ് എന്നതാണ് ഞങ്ങൾക്കിവിടെ സമർത്ഥിക്കാനുള്ള വിഷയം. ഞങ്ങളുടെ വിഷയ അവതരണത്തിൽ ഞങ്ങളത് വ്യക്തമായി പറയുകയും ചെയ്തു. എന്നാൽ സഹായം തേട്ടവുമായി ബന്ധപ്പെട്ട വിഷയാവതരണമാണ് നമ്മുടെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഇവിടെ നടത്തിയിട്ടുള്ളത്. അദ്ദേഹം ഈ ഇസ്തിഗാസ എന്ന വിഷയത്തെ പരസ്പരം കൂട്ടിക്കുഴച്ചുകൊണ്ട് സാധാരണ മനുഷ്യന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായം തേടുന്നതിനെ സംബന്ധിച്ചുള്ള ആയത്തുകൾ, മൂസാ നബിയും കെബിത്തിയും തമ്മിൽ തല്ലുണ്ടായപ്പോൾ മൂസാ നബിയോട് സഹായം ചോദിച്ചത്, അതുപോലെ ആദൻ നബി മുതൽക്കുള്ള അമ്പിയാക്കളെ മഹശ്ശറിൽ നേരിൽ കാണുമ്പോൾ ഈ വിചാരണ നടത്തിത്തരാൻ വേണ്ടി നമ്മൾ സഹായം ചോദിക്കുന്നത്, അതുപോലെ തന്നെ ഇസ്റാ മിഅ്റാജിന്റെ രാത്രിയിൽ അമ്പിയാക്കന്മാരെ മുമ്പിൽ അണിനിരത്തിയപ്പോൾ അതിനെ സംബന്ധിച്ച് ചോദിക്കാൻ പറഞ്ഞത്, ഇങ്ങനെ തർക്കത്തിയില്ലാത്ത സഹായ തേട്ടത്തെ കുറിച്ചുള്ളത് ഉദ്ധരിച്ചുകൊണ്ട് വിഷയം തെറ്റിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചിട്ടുള്ളത്. അതുപോലെ നമ്മുടെ തർക്കം തവസ്സുലിനെ സംബന്ധിച്ചല്ല എന്ന് ഇവിടെ ഓർമ്മപ്പെടുത്തേണ്ടി വന്നിരിക്കുകയാണ്. ഇസ്തിഗാസയാണ് നമ്മുടെ വിഷയം. തവസ്സുലുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടത്, മൂസനബിയോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടത്, അതുപോലെ വസ്തഈനു ബിസ്സബരി വസല, നമസ്കാരം കൊണ്ടും ക്ഷമ കൊണ്ടും അള്ളാഹുവിനോട് സഹായം ചോദിക്കുക എന്നത് അമലുകൊണ്ടുള്ള തവസ്സുലാണ്. അതുപോലെ റസൂലുള്ളയുമായി ബന്ധപ്പെട്ട ഒരു തെറ്റ് ചെയ്തപ്പോൾ റസൂലുള്ളാന്റെ അടുത്ത് വന്നിട്ട് റസൂലുള്ള അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തണം, അവരും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണമെന്ന വലവുന്നഹും ഇല്ലലമു, അതൊക്കെ തവസ്സുലിന്റെ തെളിവുകളാണ്. ഇസ്തിഗാസക്ക് തെളിവ് കിട്ടാത്തപ്പോൾ അതൊക്കെ അപ്പൊ കൊണ്ടുവന്നിരിക്കുന്നത്. വൈദാഖിലഹും തആല ഇസ്തിഗ്ഫറുലക്കും, അതും തവസ്സുലാണ്. യഥാർത്ഥത്തിൽ റസൂലുള്ളാന്റെ അടുത്ത് വന്നിട്ട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടലാണ്. ആകപ്പാടെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഉദ്ധരിച്ചത് ഇത് തസ്തഗീസൂന റബ്ബക്കും എന്നത് മാത്രമാണ്. ഇത് തസ്തഗീസൂന റബ്ബക്കും എന്ന് പറഞ്ഞാൽ ഐ ബിദുആഇക്കും, റസൂലുള്ള ബദറിൽ നടത്തിയ ഇസ്തിഗാസ അത് ദുആയാണ്. അതാണ് നമ്മുടെ തർക്കത്തിന്റെ മർമ്മം. ഇസ്തിഗാസ എന്ന് പറഞ്ഞ സഹായം തേട്ടം സാധാരണ കടലാസം കെടുത്തോ ഒരു ചായം കെടുത്തോ എന്ന് പറഞ്ഞാൽ അതിനെപ്പറ്റി ഇവിടെ തർക്കമില്ല. അത് തർക്കമില്ലാത്ത വിഷയങ്ങൾ കൊണ്ടുവന്നിട്ട് വിഷയത്തിന് ശ്രദ്ധ തെറ്റിക്കാൻ ശ്രമിക്കുകയാണ്. ഇവിടെ തർക്കമുള്ള വിഷയം നിങ്ങൾ ഇതി തസ്തഗീസൂന റബ്ബക്കും എന്ന് പറഞ്ഞല്ലോ, ആ ദുആണ് ഇസ്തിഗാസ. ദുആ എന്ന അർത്ഥത്തിലുള്ള ഇസ്തിഗാസ, അതാണ് നമ്മുടെ തർക്കം. അതുകൊണ്ട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ള ഒന്നാമത്തെ ചോദ്യം, ഇദ്ദേഹം പറഞ്ഞു യാ നബി അല്ലാഹ് യാ അഹ്ല ബദർ എന്നൊക്കെ ചോദിക്കാം. അള്ളാഹുവിനോട് ചോദിക്കുന്ന എല്ലാ കാര്യവും സൃഷ്ടികളോട് ചോദിക്കാൻ പാടുണ്ടോ? അതാണ് ഞങ്ങളുടെ ഒന്നാമത്തെ ചോദ്യം. അള്ളാഹുവിനോട് ചോദിക്കുന്ന എല്ലാ കാര്യവും സൃഷ്ടികളോട് ചോദിക്കാൻ പാടുണ്ടോ എന്നാണ് ഞങ്ങൾക്ക് ഒന്നാമതായി ചോദിക്കാനുള്ളത്. കാരണം രണ്ടുതരം സഹായം തേട്ടത്തെയും രണ്ടുതരം ചോദ്യത്തെയും കൂട്ടിക്കുഴച്ചുകൊണ്ട് വിഷയം അട്ടിമറിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്കത് പറയേണ്ടി വന്നിരിക്കുകയാണ്. ഇവിടെ പ്രാർത്ഥനയാണ് തർക്ക വിഷയം. മുഹയ്യത്തീ ശേഖേ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ എന്നിങ്ങനെ മരിച്ചുപോയവരെ വിളിച്ച് സഹായം തേട്ടമെന്ന അർത്ഥത്തിലുള്ള പ്രാർത്ഥന, പ്രാർത്ഥന എന്ന അർത്ഥത്തിലുള്ള സഹായം തേട്ടം അതിവിടെ നടക്കുന്നുണ്ട്. അത് ശിർക്കാണെന്നാണ് ഞങ്ങൾ വാദിക്കുന്നത്. പരിശുദ്ധ ഖുർആൻ കൊണ്ട് ഞങ്ങളെ വിഷയ അവതരണത്തിൽ അത് ഞങ്ങൾ വ്യക്തമായി തെളിയിച്ചിട്ടുണ്ട്. എന്നാൽ ലിമതൽ ബിസുവൽ ഹഖ ബിൽ ബാത്തിൽ, നിങ്ങൾ എന്തിനാണ് സത്യവും അസത്യവും കൂട്ടിക്കുഴക്കുന്നത്? വതക്തുമുൽ ഹഖ, അത് സത്യത്തെ മൂടിവെക്കാനാണ്. സാധാരണ തർക്കമില്ലാത്ത സഹായ തേട്ടത്തെ കുറിച്ച് പറയാ, പിന്നെ കാല് കോച്ചിയപ്പോ ഒരൊറ്റ റിപ്പോർട്ട് അതിന് സഹിയല്ല. കാല് കോച്ചിയപ്പോഴും മസിലി കയറിയപ്പോഴും വിളിച്ചു എന്ന് പറഞ്ഞ ചില കള്ള റിപ്പോർട്ടുകളുണ്ട്, അതൊക്കെയാണ് ഇവിടെ ഉദ്ധരിച്ചത്. പിന്നെ എവിടെയെങ്കിലും പെട്ട എഹിബിസു അലയ്യ എന്ന് പറഞ്ഞിരിക്കുന്നു, ആരെ പിടിച്ചു വെക്കണമെന്ന മൃഗം ചാടിപ്പോയാ പറഞ്ഞത്. അതാ ഇവിടെ തർക്കം. തർക്കത്തിലില്ലാത്ത വിഷയങ്ങൾ പറഞ്ഞ് ജനങ്ങളെ ശ്രദ്ധ തെറ്റിക്കുന്നതിനാണ് അദ്ദേഹം ശ്രമിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ, ഹാജറാ ബിവി ജിബ്രീലിനോ ചോദിച്ചത്രേ, ജിബ്രീലിന്റെ ശബ്ദം കേട്ടപ്പോ ജിബ്രീൽ സംസമിന്റെ ഭാഗത്ത് നിൽക്കുന്നത് കണ്ടപ്പോ ചോദിച്ചു എന്നർത്ഥത്തിലുള്ളത്, അതൊക്കെ ഇവിടെ തർക്കമാണോ? തർക്കത്തിലുള്ള ഇസ്തിഗാസ എന്താണ്? പ്രാർത്ഥന എന്ന അർത്ഥത്തിലുള്ള ഇസ്തിഗാസയാണ്, അതാണ് ഇവിടെ തർക്കം. മൊയ്തീൻ ശൈഖെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ. മുജാഹിദുകളുടെ ചോദ്യം ഇതാണ്, അല്ലാഹുവിനോട് ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങളും എല്ലാ കാര്യങ്ങളും സൃഷ്ടികളോട് ചോദിക്കാൻ പാടുണ്ടോ? ഇത് കേട്ടാ ചെയ് ചോദ്യം കേൾക്കുന്ന വാദപ്രതിവാദത്തിൽ പങ്കെടുക്കാത്ത, പ്രകടനത്തിൽ മാത്രം പങ്കെടുത്ത കുറെ ആളുകൾ ഉണ്ടാകുമല്ലോ. സ്വാഭാവികമായും ആ ആളുകൾ വിചാരിക്കുന്നുണ്ടാകും, ഇതെന്തൊരു ചോദ്യമാണ് മുജാഹിദുകൾ ചോദിക്കുന്നത്. കാരണം അള്ളാഹുവിനോട് ചോദിക്കുന്ന എല്ലാ കാര്യങ്ങളും അള്ളാഹുവിന്റെ സൃഷ്ടികളോട് ചോദിക്കാൻ പാടില്ല എന്ന് എല്ലാവർക്കും അറിയുന്നതല്ലേ. അതിൽ സുന്നിക്ക് തർക്കമുണ്ടോ? മുജാഹിദിന് തർക്കമുണ്ടോ? അള്ളാഹുവിനോട് ചോദിക്കുന്ന ചില കാര്യങ്ങൾ അത് അള്ളാഹുവിനോട് മാത്രമേ ചോദിക്കുവാൻ പാടുള്ളൂ. അള്ളാഹു അല്ലാത്തവരോട് ചോദിക്കാൻ പാടുള്ള ചില കാര്യങ്ങളുണ്ട്, ചോദിക്കാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. അല്ലാതെ അള്ളാഹുവിനോട് ചോദിക്കാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും അള്ളാഹു അല്ലാത്തവരോട് അവന്റെ സൃഷ്ടികളോട് ചോദിക്കുവാൻ പാടില്ല എന്നാണ് ഞങ്ങളുടെ വിശ്വാസം എന്ന് ഈ ചോദ്യത്തിന് ഇപ്പൊ മനസ്സിൽ ഉത്തരം കണ്ടുവെച്ച എന്റെ സുന്നി സഹോദരന്മാരുണ്ടാകും. കാരണം അവരവരുടെ പ്രാർത്ഥനയിൽ പറയുന്നു,
പടച്ചതമ്പുരാനെ, നീ ഞങ്ങൾക്ക് ഈ ദുനിയാവിൽ ഖൈറ് നൽകണം റബ്ബേ, അതേപോലെ തന്നെ പരലോകത്തും ഖൈറ് നൽകണം തമ്പുരാനെ, നീ ഞങ്ങളെ നരകത്തിൽ നിന്ന് കാത്തിരക്ഷിക്കണമേ റബ്ബേ റഹ്മാനെ എന്ന് പടച്ചതമ്പുരാനോട് നാം പ്രാർത്ഥിക്കാറുണ്ട്. ഈ പ്രാർത്ഥന അള്ളാഹുവിനോടല്ലാതെ അള്ളാഹു അല്ലാത്ത മറ്റാരോടെങ്കിലും നടത്താം എന്ന് സാധാരണക്കാരായ സുന്നികൾ വിശ്വസിക്കുന്നില്ല. ربنا هب لنا من ازواجنا وذرياتنا قرة اعين واجعلنا للمتقين اماما നമ്മൾ നടത്താറുള്ള പ്രാർത്ഥനയാണ്. പടച്ചതമ്പുരാനെ, നീ ഞങ്ങൾക്ക് സന്താനങ്ങൾ പ്രദാനം ചെയ്യണം, ഞങ്ങളുടെ സന്താനങ്ങളിൽ നിന്ന് നീ ഞങ്ങൾക്ക് കൺകുളിർമ പ്രദാനം ചെയ്യണം റബ്ബേ എന്ന് നമ്മൾ സാധാരണ പ്രാർത്ഥിക്കാറുണ്ട്. ഈ പ്രാർത്ഥന മുഹിയുദ്ദീൻ ശൈഖിനോട് നടത്താൻ പറ്റുമോ? ഇല്ല എന്ന കാര്യത്തിൽ ഒരു സുന്നിക്ക് തർക്കമില്ല. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം, പടച്ചതമ്പുരാനെ നീ ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കണമേ എന്ന് അല്ലാഹുവിനോട് പ്രാർത്ഥിക്കാറുണ്ട്. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ എന്നും ഖുതുബകളിലും അല്ലാതെയും നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. ഇതൊക്കെ അല്ലാഹുവിനോട് നടത്താൻ പാടുള്ളൂ, അല്ലാഹു അല്ലാത്തവരോട് നടത്താൻ പാടില്ല. അല്ലാഹുവിനെ വിളിച്ച് നടത്തുന്ന പ്രാർത്ഥന, ഈ പ്രാർത്ഥനയൊക്കെ ഉള്ളാള് തങ്ങളെ വിളിച്ച് നടത്താൻ പറ്റുമോ? ഉള്ളാള് തങ്ങളെ എന്നെ നരകത്തിൽ നിന്ന് രക്ഷിക്കണേ, ഉള്ളാള് തങ്ങളെ എനിക്ക് ദുനിയാവിലും ആഖിറത്തിലും റബ്ബന ആത്തിന എന്ന് പറയുന്നതിന് പകരം ഉള്ളാള് തങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് നടത്താൻ പറ്റുമോ? ഇല്ല എന്നാണ് സാധാരണക്കാരനായ ഒരു മുസ്ലിമിന്റെ വിശ്വാസം. എന്നാൽ ഈ ചോദ്യം അങ്ങ് ചെന്നപ്പോ പുരോഹിതന്മാർക്ക് മനസ്സിലായി ഞങ്ങളുടെ വിശ്വാസത്തിന്റെ അടിക്കൽ ഇളക്കുന്ന ചോദ്യമാണ് വരുന്നത്. ഈ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ രണ്ടാലൊരു ഉത്തരമാണല്ലോ പറയേണ്ടത്. ഒന്നുകിൽ സൃഷ്ടികളോട് നടത്തുന്ന പ്രാർത്ഥന, അല്ലാഹുവിനോട് നടത്തുന്ന പ്രാർത്ഥന, അതൊന്നും തന്നെ അതിൽ ചിലതൊക്കെ സൃഷ്ടികളോട് നടത്താൻ പാടുള്ളൂ. എല്ലാം അല്ലാഹുവിനോട് ചോദിക്കുന്ന എല്ലാ കാര്യങ്ങളും അല്ലാഹുവിന്റെ പടപ്പുകളോട് നടത്താൻ പാടില്ല എന്ന് പറയണം. അല്ലെങ്കിലോ അള്ളാഹനോട് ചോദിക്കാവുന്ന എല്ലാ കാര്യങ്ങളും അള്ളാഹന്റെ പടപ്പുകളോടും ചോദിക്കാം എന്ന് പറയണം. രണ്ടുത്തരം പറഞ്ഞാലും പ്രകടനം നടത്താൻ ആളെ കിട്ടില്ല, പിന്നിൽ നിൽക്കാൻ ആളെ കിട്ടില്ല എന്ന് മുസ്ലിംമാർക്കറിയാം. അതുകൊണ്ട് ഒരു മണിക്കൂർ 15 മിനിറ്റ് ചോദ്യോത്തരത്തിന് സമയം ലഭിച്ചിട്ട് ഈ ചോദ്യം മാത്രം മുജാഹിദികൾ ചോദിച്ചപ്പോ മറുപടി പറഞ്ഞില്ല. മറുപടി പറയാൻ ശ്രമിക്കുന്നുണ്ട്, ഞാൻ ഇതാ ശരിക്കും ഉത്തരം പറയാം എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം പറയാൻ ശ്രമിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ശ്രമം നമ്മളൊന്ന് പരിശോധിച്ചു നോക്കുക, ആ ശ്രമം വിജയിച്ചോ ഇല്ലേ എന്ന് നമുക്കിപ്പോൾ തന്നെ അറിയാം. ഏതായാലും അൽഹംദുലില്ലാ, തവസ്സുലിന് ധാരാളം തെളിവിട്ട് ഇന്ന് അംഗീകരിച്ചു. ഒരു കാര്യം അംഗീകരിച്ച് കിട്ടി നമ്മളെ വാദപ്രതിവാദം കൊണ്ട്. ഇനിയുള്ളത് ഇസ്തിഗാസ മാത്രമേ ചർച്ച ചെയ്യേണ്ടതുള്ളൂ, ഒരു വിഷയം നമുക്ക് ലാഭം കിട്ടി. ഇനി കാര്യമായിട്ട് പറഞ്ഞെന്താണെന്ന് ചോദിച്ചാൽ, പേരോട് ഇവിടെ ഹക്കും ബാത്തിലും തമ്മിൽ കലർത്തി എന്നാണ്, അത് ആരോപണമാണ്. ഞങ്ങൾക്ക് നിങ്ങളെ സംബന്ധിച്ചും പറയാം, പക്ഷെ ആരോപണം പറയാനല്ല ഇവിടെ വന്നത്. നമ്മൾ തെളിവിന്റെ അടിസ്ഥാനത്തിൽ വിഷയം പറയാനാ വന്നത്. ഞാൻ പറഞ്ഞ ഏതെങ്കിലും ഒരു തെളിവിനെ ഖുർആൻ കൊണ്ടോ ഹദീസ് കൊണ്ടോ ഇജ്മാ കൊണ്ടോ ഖിയാസ് കൊണ്ടോ ഗണ്ണിച്ചുകൊണ്ട് എന്നോട് ചോദ്യം ചെയ്യുകയാണെങ്കിൽ അതിനൊരു അർത്ഥമുണ്ട്. മൗലവിക്ക് പ്രസംഗിക്കാനും എന്ന ആഗ്രഹമുണ്ടെങ്കിൽ വേറെയും ധാരാളം വേദികളുണ്ട്. ചോദിക്കേണ്ട സമയത്ത് ചോദ്യം ചോദിക്കുക, ആ ചോദ്യത്തിന് വ്യക്തമായ ചോദ്യം ചോദിച്ചാൽ മറുപടി പറയും, ഉറപ്പാണ്. ഇപ്പൊ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, അതിന്റെ മറുപടി ഞാൻ നന്നായിട്ട് പറയാണ്, നന്നായി നിങ്ങൾ മനസ്സിലാക്കണം. ചോദിച്ചത് എന്താന്ന് ചോദിച്ചാൽ, അള്ളാഹുവിനോട് ചോദിക്കുന്ന എല്ലാ കാര്യവും സൃഷ്ടികളോട് ചോദിക്കാമോ എന്നാണ് ചോദിച്ചത്. അപ്പൊ ഏതായിരുന്നാലും കുറെ കാര്യം ചോദിക്കാന്നുള്ളത് സംബന്ധിച്ചു ഇനി ഒരു കുറച്ച് കാര്യങ്ങളും കൂടി മാത്രമേ ബാക്കിയുള്ളൂ. അതും കൂടി നമ്മളെ തർക്കം തീർന്നാൽ നമുക്ക് വിഷയം പൂർത്തിയായി. ഇനി ഒരു കാര്യം വേണ്ടത്, അള്ളാഹുവിനോട് മാത്രം ചോദിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് ലീസ്റ്റ് ഒന്ന് നിങ്ങൾ പ്രസിദ്ധീകരിക്കുക. ഇന്ന് വരെ നിങ്ങൾ ഒരു പ്രസിദ്ധീകരണത്തിലും ഒരു പുസ്തകത്തിലും ഇന്നത് അള്ളാഹുവിനോടേ ചോദിക്കാവൂ, ഇന്നത് സൃഷ്ടികളോടേ ചോദിക്കാവൂ എന്നൊരു ലീസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടില്ല. ഇനി നിങ്ങൾ ആ ലീസ്റ്റ് പ്രസിദ്ധീകരിച്ചാൽ ഓരോന്നോരോ നോക്കി ഞാൻ പറഞ്ഞു തരാം. അങ്ങനെ തന്നെയാ വേണ്ട, ഒരു ഡോക്ടർ ആകുമ്പോ പരിശോധിച്ചിട്ടാണല്ലോ മരുന്ന് കൊടുക്കേണ്ടത്. നിങ്ങളുടെ രോഗം ഞാൻ മനസ്സിലാക്കട്ടെ. നിങ്ങൾ ഏതാണ് അള്ളാഹുവിനോട് മാത്രം ചോദിക്കേണ്ട കാര്യങ്ങൾ? ഖുർആൻ കൊണ്ട് പറയണം.
അതുപോലെ തന്നെ സൃഷ്ടികളോട് മാത്രം ചോദിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് ഖുർആൻ കൊണ്ട് പറയണം. അതിന്റെ ആയത്ത് മൗലവി ഓതിയിട്ട് ചോദ്യം ചോദിച്ചാൽ ഇൻഷാ അല്ലാഹ് അല്ലാഹ് തൗഫീക് കിട്ടി ഞാൻ മറുപടി പറയും. അല്ലാതെ നിങ്ങളുടെ കയ്യിലുള്ള ലിസ്റ്റൻസ് വെച്ച് എനിക്ക് മറുപടി പറയാൻ ഞാൻ വൈ പറയുമെന്ന് എനിക്ക് വാദില്ലല്ലോ. അതുകൊണ്ട് ഏതാണ് ആ ലിസ്റ്റ്, ഏതെല്ലാം കാര്യങ്ങൾ അള്ളാഹിനോട് മാത്രം ചോദിക്കേണ്ടതുണ്ട്, ഏതെല്ലാം കാര്യം അല്ല അല്ലാത്തവരോട് ചോദിക്കേണ്ടതുണ്ട്, ആ ലീസ്റ്റ് മൗലവി അടുത്ത ചോദ്യത്തിൽ പറയാം. ഇൻഷാല്ലാ മറുപടി ഞാൻ പറഞ്ഞുതരും. അല്ലാ ലീസ്റ്റ് കിട്ടാതെ ഞാൻ പറഞ്ഞാൽ പിന്നെ അതും ഒരു തർക്കമാവും. നമ്മൾ തർക്കം കൂട്ടാനല്ലോ, കുറക്കാൻ വേണ്ടിയല്ലേ നമ്മളെ ഈ മധ്യസ്ഥന്മാർ ഇത്രയും അധ്വാനിക്കുന്നത്. അതുകൊണ്ട് ആ ലീസ്റ്റ് അടുത്ത ചോദ്യത്തിൽ മൗലവി കൊണ്ട് പറയാം. പിന്നെ ഞാൻ പറഞ്ഞതൊക്കെ മരിച്ചുപോയവരോടല്ല അങ്ങനെ എങ്ങനെ എങ്ങനെ ഇതൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അതൊക്കെ നിങ്ങൾക്ക് സാധാരണ ഗണ്ഡന പ്രസംഗത്തിൽ പറയാം. ഇത് നേർക്ക് നേരെ ഇരുന്ന് മുഖാമുഖം നമ്മൾ വാദപ്രതിവാദമാണ്. അതിന് ഓരോന്നോരോന്ന് തെളിവ് കൊണ്ട് പറയണം. മൗലവി പറഞ്ഞാ പോരാ, ഞാൻ ഓരോന്ന് തെളിവ് മുഖേന പറയാം. തെളിവ് മുഖേന പറയണം. നിങ്ങൾക്ക് തെളിവ് വല്ലതും പറയാനുണ്ടോ? അതായത് നിങ്ങൾ പറഞ്ഞു മൂസാ നബിയോട് സഹായം ചോദിച്ചു, നേർക്കേരിയാണ്, നേർക്കല്ലാതെ വളഞ്ഞ രൂപത്തിൽ സഹായം ചോദിക്കാൻ ഞങ്ങൾ സുന്നികളല്ലേ. അപ്പൊ വളയലില്ല, ചോദ്യമൊക്കെ നേരെ തന്നെയാ ചോദിച്ചത്. ഈ നേരെ ചോദിക്കുമ്പോ അദ്ദേഹം മുന്നിലുണ്ടാകണോ? നേരത്തെ ഇവിടെ ഞാൻ ഓതിയ ഒരായത്, ആ ആയത്ത് നബിയോട് കുറ്റം ചെയ്തു പോയവർക്ക് മാത്രം ബാധകമാണെന്ന മൗലവി പറഞ്ഞു. നബിയോട് കുറ്റം ചെയ്തവർക്ക് മാത്രം ബാധകമാണ് എന്ന നിങ്ങളുടെ വാദം നിരർത്ഥകമാണെന്ന് നിങ്ങൾ ഇനി എന്നോട് അത് തിരിച്ചു ചോദിക്കുകയാണെങ്കിൽ നിങ്ങളെ പുസ്തകം വെച്ച് ഞാൻ തെളിയിക്കും, അതുപോലെ ഖുർആൻ വ്യാഖ്യാനങ്ങൾ വെച്ച് ഞാൻ തെളിയിക്കും, രണ്ടും വെച്ച് ഞാൻ തെളിയിക്കും. ഇത് വെറും നബിയോട് തെറ്റിയതവർക്ക് മാത്രം ബാധകമല്ല എന്ന് നിങ്ങളുടെ പുസ്തകങ്ങൾ വെച്ച് ഞാൻ ചോദിക്കും. അത് തന്നെ ചോദ്യത്തിൽ വരട്ടെ, ആളുകൾക്ക് ചോദ്യവും മനസ്സിലാകട്ടെ ഉത്തരവും മനസ്സിലാകട്ടെ. അതുകൊണ്ട് ഞാനോ നിങ്ങൾ പറഞ്ഞത് വലവു അന്നഹും യുസ്ലമു അൻഫുസഹും എന്ന ആയത്താണ്. ആ ആയത്ത് വമാ അർസൽനാ മിർ റസൂലിൻ ഇല്ലാ ലിയുതാഅ ബിഇദ്നില്ലാഹ്. ഏതൊരു റസൂലിനെയും പറഞ്ഞേക്കുന്നത് അല്ലാഹുവിന്റെ തൗഫീഖ് കൊണ്ട് അവരെ അനുസരിക്കാൻ വേണ്ടി മാത്രമാണ് എന്ന് പറഞ്ഞ ഉടനെ ഖുർആൻ പറയാൻ വലവു അന്നഹും യുസ്ലമു അൻഫുസഹും, അങ്ങനെ അനുസരിക്കപ്പെടാൻ വേണ്ടി അയക്കപ്പെട്ട അനുയായികളിൽ ആരെങ്കിലും വല്ല തെറ്റും ചെയ്തു പോയാൽ അങ്ങനെയാണ്. അലൂ അന്നഹും മിൽലമു അൻഫുസഹും ജാഊക, നബിയുടെ സമീപത്ത് വരണം. അവ ആരിലേക്കാണോ നബിയെ പറഞ്ഞേക്കപ്പെട്ടത് അവരുടെ തെറ്റ് വന്നാ നബിയെ സമീപിക്കണം. ഫസ്തഗ്ഫറുല്ലാ, എന്നിട്ട് അല്ലാഹുവിനോട് വർക്കല്ല ചോദിക്കണം, അവര് നബിയുടെ സമീപത്ത് വന്ന് ചോദിക്കണം. അത് സമീപത്ത് ശരീരം കൊണ്ടുപോകാൻ കഴിയുന്നവർ അങ്ങനെ, ഇല്ലെങ്കിലോ മനസ്സുകൊണ്ടെങ്കിലും. ഫസ്തഗ്ഫറുല്ലാഹ വസ്തഗ്ഫറ ലഹും റസൂൽ, എന്നിട്ട് റസൂലും അവർക്ക് വേണ്ടി അല്ലാഹുവിനോട് റെക്കമെൻഡ് ചെയ്യണം. അങ്ങനെ ഉണ്ടായാൽ അല്ല വെറുത്തു കൊടുക്കും. ഇത് നബിയുടെ അക്കാലഘട്ടത്തിൽ മാത്രമുള്ള തെറ്റ് ചെയ്തു പോയവർക്ക് മാത്രം ബാധകമാണ് എന്നൊരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല. അങ്ങനെ ചെയ്തു പോയവർക്ക് അത് നിർബന്ധമാണ് എന്നാ റാസിയിലുള്ളത്, മറ്റുള്ളവർക്ക് നിർബന്ധമാക്കുന്നില്ല. അത് നിങ്ങൾ റാസിയാണ് വായിക്കാൻ എനിക്കറിയാം, നിങ്ങളുടെ അടുത്തുള്ള എല്ലാ വരുന്നു എനിക്കറിയാം, അതിന്റെ വരുന്നു എനിക്കറിയാം. അതുകൊണ്ട് പറയാം, അവിടെയൊക്കെ വജബ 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 എന്ന് കാണാം. അവർക്ക് നിർബന്ധമാണ് പോകൽ, മറ്റുള്ളവർക്ക് പുണ്യമാണ് പറയൽ. അതുകൊണ്ട് അതാ തെറ്റ് ചെയ്തു പോയവർക്ക് മാത്രമാണ്, നബിയുടെ കാലത്തുള്ളവർക്ക് മാത്രമാണ് എന്നത് മുഴുവൻ ഖുർആൻ വ്യാഖ്യാനങ്ങൾക്ക് എതിരാണ്. 4 മിനിറ്റ് ചോദ്യവും 5 മിനിറ്റ് ഉത്തരവുമാണ്. ഈ 4 മിനിറ്റ് ചോദിക്കാൻ ലഭിച്ച സമയത്ത് മുജാഹിദ് വിഭാഗം ചോദിച്ചത് വളരെ ചെറിയ ഒരു ചോദ്യം. സ്രഷ്ടാവിനോട് ചോദിക്കാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും സൃഷ്ടികളോട് ചോദിക്കാൻ പറ്റുമോ? അള്ളാഹുവിനോട് ചോദിക്കാൻ പറ്റിയ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിന്റെ പടപ്പുകളോട് ചോദിക്കാൻ പറ്റുമോ എന്നായിരുന്നു മുജാഹിദികളുടെ ചോദ്യം. അയാൾക്ക് ലഭിച്ച 5 മിനിറ്റ് ഉത്തരം, ആ ഉത്തരത്തിനുള്ള സമയം അയാൾ എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തിയത് എന്നാണ് നമ്മളിപ്പോ കണ്ടത്. ചോദ്യത്തിന്റെ ഉത്തരയിൽ വന്നു, അതാ ഞാൻ ആദ്യം പറഞ്ഞത്. സാധാരണക്കാരായ സുന്നികൾ വിചാരിച്ചിട്ടുണ്ടാകും ഇതെന്തൊരു ചോദ്യമാണ് മുജാഹിദികൾ ചോദിച്ചത്, അതിലാർക്കെങ്കിലും തർക്കമുണ്ടോ എന്ന് തെറ്റിദ്ധാരണയുണ്ടാകും. ഇതാ ഞാൻ പറയാനുള്ള കാരണം, ഈ ചോദ്യമാണ് നമ്മുടെ അടിസ്ഥാന വിഷയം. ഈ ചോദ്യം നമ്മുടെ അടിസ്ഥാന വിഷയമാണ്. മണിക്കൂർ 1 മണിക്കൂറും 15 മിനിറ്റും ഈ ചോദ്യം ആവർത്തിച്ചിട്ട് പല രൂപത്തിൽ ഈ ചോദ്യം ചോദിച്ചിട്ട് ഇതിനൊന്ന് ഉത്തരം പറയാൻ ഒന്നുകിൽ പാടുണ്ട് എല്ലാം ചോദിക്കാമെന്ന് പറയാൻ, അല്ലെങ്കിൽ ചോദിക്കാൻ പാടില്ല എന്ന് പറയാൻ ഇവർക്ക് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഒരിക്കൽ ഉത്തരം പറഞ്ഞപ്പോ പറഞ്ഞെന്താണെന്നറിയോ, എല്ലാ സഹായവും അള്ളാഹുവിൽ നിന്നാണ് ലഭിക്കുന്നത്. അള്ളാഹു നൽകാത്ത ഒരു സഹായവും ആർക്കും തന്നെ നൽകാൻ കഴിയില്ല എന്നിയാള് മറുപടിയിൽ പറഞ്ഞു. സഹോദരന്മാരെ, എന്താ വിഷയം?
സഹായം അല്ലയാണോ നൽകുന്നത് എന്നതാണോ വിഷയം? നമ്മെ സഹായിക്കുന്ന ആളുകൾക്ക് ആര് കഴിവ് നൽകുന്നു എന്നതാണോ വിഷയമല്ല, കഴിവാര് നൽകുന്നു എന്നതല്ല വിഷയം. കാരണം മക്കയിലുള്ള മുശ്രിക്കുകൾ പോലും അംഗീകരിച്ച കാര്യമാണ് എല്ലാ കഴിവുകളും അല്ലാഹുവാണ് നൽകുന്നത് എന്നും, അതുകൊണ്ടല്ലേ കഅബാലയത്തിന്റെ അരികിൽ ചെന്ന് അവർ പ്രഖ്യാപിച്ചത് നീയല്ലാതെ ആരാധനക്കറയനായി ആരും തന്നെ ഇല്ല, നിനക്ക് യാതൊരു പങ്കാളിയും ഇല്ല. ഇല്ല ശരീക്കൻ ഒരു പങ്കാളിയല്ലാതെ എന്താണ് ആ പങ്കാളിയുടെ പ്രത്യേകത? ഹുവലക തംലിക്കുഹു അമാ മലക്, ആ പങ്കാളിയും ആ പങ്കാളിക്ക് എന്തൊക്കെ കഴിവുകളുണ്ടോ ആ കഴിവുകളും നിനക്കുള്ളതാണ് റബ്ബേ. നീ കൊടുക്കാത്ത ഒരു കഴിവും ലാത്തക്കോ ഇസ്സക്കോ ഇബ്രാഹീമിനോ ഇസ്മായിലിനോ ഇല്ല എന്ന് മക്കയിലെ മുശ്രിക്കുകൾ പോലും അംഗീകരിച്ചു. അതല്ല നമ്മുടെ തർക്കം. നമ്മുടെ തർക്കം എന്താണ്? അള്ളാഹുവിനോട് ചോദിക്കുന്ന എല്ലാ കാര്യങ്ങളും അള്ളാഹുവിന്റെ പടപ്പുകളോട് ചോദിക്കാൻ പാടുണ്ടോ എന്നാണ്. ഈ ചോദ്യത്തിന് മറുപടി പറഞ്ഞാൽ, ഏത് മറുപടി പറഞ്ഞാലും നമ്മുടെ ചോദ്യം വരും, എന്താണ് ഇങ്ങനെ വേർതിരിക്കാനുള്ള മാനദണ്ഡം? എല്ലാവരോടും ചോദിക്കാതെ പറഞ്ഞാൽ സാധാരണക്കാരനായ സുന്നി പറയും, എന്നാ പിന്നെ നിങ്ങൾ നിങ്ങളെ പണി നോക്കിക്കോ, ഞങ്ങൾ വിചാരിച്ചത് ചിലതൊക്കെ അള്ളാഹുവിനോടും ചോദിക്കേണ്ടതുണ്ട് എന്നാണ്, അതുകൊണ്ട് നിങ്ങൾ ഒഴിവാക്കി എന്ന് സുന്നി പറയും. ഇനിയല്ല, ചിലതൊക്കെ അള്ളാഹുവിനോട് ചോദിക്കാം, ചിലതൊക്കെ അള്ളാഹുവിനോട് അള്ളാഹുവിന്റെ പഠിപ്പുകളോട് ചോദിക്കാം, എല്ലാ കാര്യങ്ങളും പഠിപ്പുകളോട് ചോദിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാലോ എന്താ ഈ വേർതിരിവുള്ള മാനദണ്ഡം? എങ്ങനെയാ നിങ്ങൾ ഇത് വേർതിരിച്ച് മനസ്സിലാക്കിയത് എന്ന് മുജാഹിദികൾ ചോദിക്കും. ആ ചോദ്യം വന്നാലോ പിന്നെ സാധാരണ മുജാഹിദികളോട് ചോദിക്കുന്ന ചോദ്യം ഉണ്ടല്ലോ, നിങ്ങൾ എങ്ങനെയാ പീഡിയെ പോകുന്നത്, നിങ്ങൾ എങ്ങനെയാ ഡോക്ടറെ അടുത്ത് പോകുന്നത്, നിങ്ങൾ എങ്ങനെയാ മരുന്ന് വാങ്ങുന്നത് എന്ന ചോദ്യം തകർന്നു വീണു പോകും. ഇത് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഈ സമയം മുഴുവൻ ലഭിച്ചിട്ടും മറുപടി പറയാതിരുന്നത്. മറുപടി പറഞ്ഞില്ല എന്ന് മാത്രമല്ല, മൂപ്പര് ഒരു സമയത്ത് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ മൂപ്പർക്കനുസരിച്ച് ചോദ്യത്തിനെ മാറ്റി. എന്താ ചോദ്യം? അള്ളാഹുവിനോട് ചോദിക്കുന്ന എല്ലാ കാര്യങ്ങളും അള്ളാഹുവിന്റെ സൃഷ്ടികളോട് ചോദിക്കാമോന്ന്. പക്ഷെ മൂപ്പർ അത് വിശദീകരിച്ചപ്പോ പറഞ്ഞത് എന്താണ്? സൃഷ്ടികളോട് ചോദിക്കുന്ന എല്ലാ കാര്യങ്ങളും അള്ളാഹുവിനോട് ചോദിക്കാം. എങ്ങനെ? അള്ളാഹുവിനോട് ചോദിക്കുന്ന എല്ലാ കാര്യങ്ങളും സൃഷ്ടികളോട് ചോദിക്കാമോ എന്നാണ് ചോദ്യം. മൂപ്പർ മറുപടി എന്താ? സൃഷ്ടികളോട് ചോദിക്കുന്ന എല്ലാ കാര്യങ്ങളും അള്ളാഹുവിനോട് ചോദിക്കാം എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ ശബ്ദത്തിൽ തന്നെ നമുക്കൊന്ന് കേൾക്കാം. നിങ്ങൾ എന്നോട് ചോദിക്കുന്നു അള്ളാഹുവിനോട് മാത്രം ചോദിക്കേണ്ട കാര്യങ്ങൾ, സൃഷ്ടികളോട് ചോദിക്കാമോ? ഞാൻ വ്യക്തമായി പറഞ്ഞു, എല്ലാ കാര്യവും ചോദിക്കേണ്ടത് അള്ളാഹുവിനോടാ. അവിടെ വിവേചനത്തിന് ഒരു തെളിവുമില്ല. നിനക്ക് മാത്രം ഞങ്ങൾ ആരാധന നിർവഹിക്കുന്നു, നിന്നോട് തന്നെ സർവകാര്യങ്ങളിലും ഞങ്ങൾ സഹായം ചോദിക്കുന്നു. സർവകാര്യങ്ങളിലും എന്നാണ് റാസിയിലുള്ളത്, സർവകാര്യങ്ങളും എന്നാണ് ഇബ്നു കസീറിലുള്ളത്, സർവകാര്യങ്ങളിലും എന്നാണ് തിബ്രിയിലുള്ളത്, സർവകാര്യങ്ങളും എന്നാണ് ഖുർത്തുബിയിലുള്ളത്. ലോകത്തുള്ള മുഴുവൻ ഖുർആൻ വ്യാഖ്യാന ഗ്രന്ഥങ്ങളിലും സർവ വിഷയങ്ങളിലും അല്ലാഹുവിനോട് തന്നെ സഹായം ചോദിക്കുന്നു എന്ന് ഫാത്തിഹയിൽ ആവർത്തിച്ച് പറയുന്ന നിങ്ങൾ രണ്ടാക്കി വിഭജിച്ച് ചിലത് അല്ലാഹുവിനോട് ചിലത് സൃഷ്ടികളോട്, ഈ വിഭജനത്തിന് ഏതായത്താണ് നിങ്ങൾക്ക് തെളിവുള്ളത്? ഞാൻ ചോദിച്ചു കളയുന്നു എന്നാണ് പറയുന്നത്. ചോദ്യത്തിലൂടെ ഖുർആനിൽ എത്ര മറുപടിയുണ്ട്? ചോദ്യത്തിലൂടെ മറുപടി പറയാറില്ലേ? ഞാൻ ചോദ്യത്തിലൂടെയാ മറുപടി പറയുന്നത്. നിങ്ങളെ ബോധ്യപ്പെടുത്താനാണ് നിങ്ങൾ എഴുതുന്നത് എല്ലാം വൈരുദ്ധ്യമാണ്. മക്കാ മുശ്രിക്കുകളോട് ആരാണ് ആകാശത്ത് പടച്ചത്, ആരാ റിസ്ക് തരുന്ന വെച്ചാൽ അല്ലാ. എന്നാ നിങ്ങൾ എന്താ അല്ലാഹ് ആരാധിച്ചില്ല ആയിരുന്നോ അറിയാത്തത്? അത് ഞങ്ങളില്ല. ഇത് വൈരുദ്ധ്യമാണ്. ആ വൈരുദ്ധ്യം ഖുർആൻ തെളിയിച്ചിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളെ പരിഭാഷയിൽ എഴുതിയ വൈരുദ്ധ്യം ഞാനും ഇതാ ഖുർആൻ പിടിച്ചുകൊണ്ട് തെളിയിക്കുകയാണ്. മക്കാ മുശ്രിക്കുകളുടെ വാദങ്ങൾ മുഴുവനും വൈരുദ്ധ്യമായതുപോലെ മുജാഹിദിന്റെ വാദങ്ങളും മുഴുവനും വൈരുദ്ധ്യമാണ്. ആദ്യം എഴുതുന്നതൊന്ന് പിന്നെ പറയുന്നതൊന്ന്. ഖുർആൻ അങ്ങനെ പഠിപ്പിക്കുന്നു, ഞങ്ങൾ ഇങ്ങനെ പറയുന്നു. ഇതാണോ ഇസ്ലാം ദീൻ? ഇസ്ലാം ഖുർആനിനെ അംഗീകരിക്കലാണ് ഇസ്ലാം. യാ അയ്യുഹല്ലദീന ആമനു അത്തീഉല്ലാഹ വഅത്തീഉർ റസൂല വഉലിൽ അംരി മിൻകും. അങ്ങനെയാ ഹജ്ജത്തുൽ വദാഇൽ റസൂൽ അലൈക്കും, നിങ്ങൾ മുറുകെ പിടിച്ചോളണം. അതേ തറക്തു ഫീകും അംറൈനി
അള്ളാന്റെ കിതാബ് മുറുകെ പിടിക്കണം, റസൂലുള്ളാഹിന്റെ സുന്നത്ത് മുറുകെ പിടിക്കണം. ഖുർആൻ ഇങ്ങനെ പഠിപ്പിക്കുന്നു എന്ന് നിങ്ങളെ പരിഭാഷയിൽ പറയും, ഞങ്ങൾ ഇങ്ങനെ പറയുന്നു എന്ന് പറയും. ഖുർആൻ വിട്ടുകൊണ്ടെന്ത് ഇസ്ലാം, ഖുർആൻ വിട്ടുകൊണ്ടെന്ത് ആശയം. അതുകൊണ്ട് ഖുർആനിലെ ഈ ആശയത്തെ എതിർക്കാൻ നിങ്ങൾക്ക് എവിടെയാണ് തെളിവ്? ഖുർആനാണ് ഞാൻ ഉദ്ധരിച്ചത്. നിങ്ങൾക്ക് ഖുർആൻ ഞാൻ അർത്ഥം പറഞ്ഞാൽ ദുർവ്യാഖ്യാനം ചെയ്തു എന്ന് നിങ്ങൾ പറയും. അതുകൊണ്ടാണ് നിങ്ങളെ പരിഭാഷ വായിച്ചത്. ഞാനല്ലല്ലോ എഴുതിയത്. നിഷേധിക്കാൻ നിങ്ങൾ കഴിയുന്നുണ്ടോ? നിങ്ങളുടെ പരിഭാഷയല്ലേ. അപ്പോ ചോദ്യം എന്താണ് എന്ന് നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. ഈ മുഴുവൻ സമയത്തും ചോദ്യം എന്താണ്? സ്രഷ്ടാവിനോട് ചോദിക്കുന്ന എല്ലാ കഴിവുകളും കാര്യങ്ങളും സൃഷ്ടികളോട് ചോദിക്കാൻ പാടുണ്ടോ എന്നാണ്. എന്നാൽ ആ ചോദ്യത്തിന് മറുപടി പറയാൻ ഇയാൾക്ക് കഴിയുന്നില്ല. ഇങ്ങനെ കഴിയാതെ വരുന്നിടത്താണ് മുജാഹിദികൾ ഈ സമൂഹത്തോട് പറയുന്നത്, സഹോദരന്മാരെ നമ്മെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി, മുജാഹിദികളെ എതിർക്കാൻ വേണ്ടി അയാൾ തന്നെ പറയാറുള്ളത് 25 കൊല്ലക്കാലമായി ഞാൻ മുജാഹിദികളെ എതിർക്കാൻ നടക്കുന്നു എന്നാണ്. 25 കൊല്ലക്കാലം കേരളത്തിലെ മുസ്ലിങ്ങളെ ശിർക്കിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി അഹോരാത്രം അധ്വാനിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ മുജാഹിദികളുടെ മുമ്പിലെത്തിയിട്ട് ഒരു ചോദ്യം ലഭിച്ചപ്പോ ആ ചോദ്യത്തിന് മുമ്പിൽ പതറുന്ന രംഗങ്ങളാണ് നമ്മൾ കണ്ടത്. മറുപടി പറയാനില്ല, ഉത്തരം പറയാൻ അയാൾക്ക് കഴിയുന്നില്ല. മുജാഹിദികൾ തെളിവ് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ മറുപടിയില്ല. ഇനിയോ, ഇനി അദ്ദേഹം അദ്ദേഹത്തിന്റെ വിഷയാവതരണത്തിലും അതേപോലെ തുടർന്ന് നടന്ന അവതരണങ്ങളിലുമൊക്കെ സൂചിപ്പിച്ച ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ ഓരോന്നായി അവിടെ വെച്ച് തന്നെ വിശദീകരിക്കപ്പെട്ടു. ചില കാര്യങ്ങൾ ഇവിടെ വെച്ച് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞ ഒരു തെളിവെന്താ? അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹുവിന്റെ കാല് കോച്ചിയപ്പോ അദ്ദേഹത്തോട് അടുത്തുള്ള ഒരാള് പറഞ്ഞത്രേ, ഉൽഖുറഹബന്നാസ്, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളയാളുടെ പേര് നിങ്ങൾ പറയണം. അങ്ങനെ പറഞ്ഞപ്പോ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് പറഞ്ഞു. അങ്ങനെ കാല് കോച്ചല് മാറി എന്നാണ്. നബിയെ, എന്റെ കാല് കോച്ചല് മാറ്റണേ എന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് ദുആ ചെയ്തതാണോ, ഇസ്തിഗാസ നടത്തിയതാണോ? അല്ല. അദ്ദേഹം തന്നെ തികച്ചും ബാലിശമായ അദ്ദേഹത്തിന്റെ തെളിവ് പറയുന്നത് നോക്കൂ നിങ്ങൾ. അപ്പോ യാ മുഹമ്മദ് എന്ന് വിളിച്ചത് ഇസ്തിഗാസയല്ല എന്നത് നിങ്ങളെ വാദമാണ്. നിങ്ങളെ വാദമല്ല നിങ്ങൾ പറയേണ്ടത്, തെളിവാ പറയേണ്ടത്. യാ മുഹമ്മദ് എന്ന് വിളിച്ചത് ഇസ്തിഗാസയാണ് എന്ന് അറബിയും വിവരവും അറിയുന്ന കാര്യവിവരവുമുള്ള പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഉള്ളിൽ അതാ റസൂലുള്ളാഹിനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കലാണ് ഉദ്ദേശിച്ചത്. അപ്പൊ ഇസ്തിഗാസ ചെയ്യുക എന്നത് സ്നേഹം പ്രകടിപ്പിക്കാനുള്ള ഒരു വഴിയാണ്. അങ്ങനെയാണ് ഇമാം ഇങ്ങളെ കിതാബിൽ എഴുതി വെച്ചത്, പണ്ഡിതന്മാരെ ഗ്രന്ഥത്തിൽ പറഞ്ഞത്. ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് വിശ്വസിച്ച് പ്രഖ്യാപിക്കുന്ന മുസ്ലിം അള്ളാഹുവിന്റെ റസൂലിനോടോ അതുപോലെ ബദരീകളോടോ സഹായം ചോദിച്ചാൽ മുശ്രിക്കാവുകയില്ല എന്ന ചോദ്യമാണ്. ഇങ്ങനെ വിളിച്ചവർ മുശ്രിക്കാണോ? ഇബ്നു ഹജർ അസ്ഖലാനി വിളിച്ചു, ഇമാം നബവി ശഫാഅത്ത് ചോദിച്ചു, മുഹീദീൻ ശഹ്റദാനു ചോദിക്കാൻ വേണ്ടി പറഞ്ഞു. ഈ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഞാൻ പറയട്ടെ, എന്റെ ചോദ്യം ഞാൻ ആവർത്തിക്കുന്നു, ഈ മഹാന്മാർ മുശ്രിക്കുകളാണെന്ന് പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ഇതുപോലെ ഇമാം ബുഖാരി ശിർക്ക് പ്രചരിപ്പിച്ചു എന്ന് പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ഇനി എന്റെ രണ്ടാമത്തെ ചോദ്യം കൂടി ചോദിക്കുന്നു, അതിന് മറുപടി ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറഞ്ഞ് രണ്ടാമത്തതിലേക്ക് കടക്കുക. നിങ്ങൾ ഇവിടെ പറഞ്ഞത് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് വിശ്വസിക്കുന്ന മുസ്ലിമീങ്ങൾ ശിർക്ക് ചെയ്തവരാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നിങ്ങൾ ഇവിടെ ഉദ്ധരിച്ച മുഴുവൻ ആയത്തുകളും ലാ ഇലാഹ ഇല്ലല്ലാഹ് വിശ്വസിക്കാത്തവരെ കുറിച്ചുള്ളതാണ്, മുഹമ്മദുർ റസൂലുള്ളാഹ് വിശ്വസിക്കാത്തവരെ കുറിച്ചുള്ളതാണ്. അതുകൊണ്ട് എന്റെ ചോദ്യം ശരിക്ക് മനസ്സിലാക്കുക, നിങ്ങൾ ഇവിടെ ഉദ്ധരിച്ച ആയത്തുകളിൽ ഏതെങ്കിലും ഒന്ന് അവതരിക്കുന്ന കാലത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് വിശ്വസിച്ച് പ്രഖ്യാപിക്കുന്ന വല്ല മുശ്രിക്കും ഉണ്ടായിരുന്നോ? ഉണ്ടെങ്കിൽ ഒരാളുടെ പേര് പറയാമോ? എന്റെ ചോദ്യമാണ്, രണ്ട് ചോദ്യമാണ് ഇപ്പൊ പറഞ്ഞത്. ഈ
ഇസ്തിഗാസ ചെയ്തവരും ഇസ്തിഗാസ എഴുതി മുസ്ലിം ലോകത്ത് പ്രചരിപ്പിച്ചവരുമായ ഇമാം ബുഖാരി അടക്കമുള്ളവർ ശിർക്ക് ചെയ്ത മുശ്രിക്കുകളാണോ? ഒന്നാം ചോദ്യം. രണ്ടാമത്തത്, മുശ്രിക്കുകളുടെ കാലത്ത്, അറേബ്യൻ മുശ്രിക്കുകൾ റസൂലുള്ള പ്രചരിപ്പിച്ച കാലത്ത്, തൗഹീദ് പ്രചരിപ്പിച്ച കാലത്ത്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് വിശ്വസിക്കുന്ന ഏതെങ്കിലും ഒരു മുശ്രിക്ക് ഉണ്ടായിരുന്നോ? ഉണ്ടെങ്കിൽ ഒരാളെ പേര് പറയാമോ? രണ്ടാമത്തെ ചോദ്യം. ഈ ചോദ്യങ്ങൾക്ക് നിങ്ങൾ വ്യക്തമായ മറുപടി പറഞ്ഞു കൊടുക്കണം. നിങ്ങൾ സർവ മഹല്ലുകളിലും ഭിന്നിപ്പുണ്ടാക്കുന്നുണ്ട്, സർവസ്ഥലത്തും അടുപ്പ് കൂട്ടിയതുപോലെ പള്ളി ഉണ്ടാക്കി പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. വാസ്തവത്തിൽ പള്ളി ഉണ്ടാക്കൽ പ്രശ്നമല്ല, പക്ഷേ നിങ്ങളത് ഇബാദത്ത് ബാത്തിലാക്കാൻ വേണ്ടിയാ പള്ളി ഉണ്ടാക്കുന്നത്. കാര്യമായി അദ്ദേഹം ആദ്യം അവതരിപ്പിച്ച ഒരു കാര്യം, ഒന്ന് യാ മുഹമ്മദ് എന്ന് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹുനു വിളിച്ചു തേടി എന്നതാണ്. അത് ഇസ്തിഗാസയല്ല എന്ന് പറഞ്ഞപ്പോ അതിനെ ന്യായീകരിക്കുകയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ അവസാനത്തെ ചോദ്യമോ, എന്റെ സാധാരണക്കാരായ സാമാന്യ ബുദ്ധിയുള്ള സഹോദരന്മാരെ ആലോചിച്ചു നോക്കൂ, എന്താ കേരളത്തിലെ വലിയ പണ്ഡിതൻ വന്നിട്ട് ചോദിക്കുന്നത്? ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ എന്ന് ഉറച്ചു വിശ്വസിച്ച ഒരു മുശ്രിക്കുണ്ടോ? ഉണ്ടെങ്കിൽ അയാളെ പേര് പറയാൻ പറ്റുമോ? എങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ എന്ന് ഉറച്ച് വിശ്വസിച്ച ഒരു മുശ്രിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുണ്ടോ? ഉണ്ടെങ്കിൽ പേര് പറയാൻ പറ്റുമോ? ഈ ചോദ്യം ചോദിച്ച ആളുടെ തലയിലാണ് എസ് എസ് എഫ് കാർ മുണ്ടിട്ട് കൊടുത്തത്. എസ് എസ് എഫ് കാർ ഷാൾ അണിയിച്ചതിൽ ഞങ്ങൾക്ക് പ്രയാസമില്ല, എസ് വൈ എസ് ആർ ഷാൾ അണിയിച്ചതിൽ ഞങ്ങൾക്ക് പ്രയാസമില്ല. കാരണം എന്താ? അത് പ്രതീകാത്മകമാണ്. മുസ്ലിയാരെ, ഇതാ ഞങ്ങൾ തൽക്കാലം നിങ്ങളെ തോളിലിട്ട് വരാം, നിങ്ങൾ അതെടുത്ത് തലയിലിട്ട് ആരുടെ മുമ്പിൽ മാനം കെടാതെ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടോ എന്ന സന്ദേശമാണ് ഈ പുരോഹിതന്മാർക്ക് ഇവിടെയുള്ള സുന്നികൾ നൽകിയത്. എന്താ കാര്യം? എത്ര വൃത്തികെട്ട ചോദ്യമായത്. ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ എന്ന് വിശ്വസിക്കുന്ന ഒരു മുശ്രിക്ക് ഉണ്ടാവോ? ഒരാള് ശിർക്ക് ചെയ്യുന്ന കൂടി അയാൾ ലാ ഇലാഹ ഇല്ലല്ലാഹിൽ നിന്ന് പുറത്തുപോയി, അയാൾ മുഹമ്മദുർ റസൂലുള്ളാഹിൽ നിന്ന് പുറത്തുപോയി, പിന്നെ എങ്ങനെയാ ഇത് രണ്ടും കൂടി യോജിച്ചു പോകുന്നത്? ഇതാണ് വിവരം എന്ന് പറഞ്ഞാൽ. എന്നിട്ട് അയാളാ പറയുന്നത്, കിതാബ് കോതി പഠിച്ചിട്ട് വേണ്ടേ ഞങ്ങളുടെ മുമ്പിൽ വരാൻ? ഇതാ കിതാബ് കോതി പഠിച്ചിട്ട് കിട്ടിയ വിവരം, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാ എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന മുശ്രിക്ക് ഉണ്ടാകും എന്നതാണോ സഹോദരന്മാരെ കിതാബ് കോതിയാൽ കിട്ടുന്ന വിവരം? ഞാൻ ഈ ഇവിടെ കേൾപ്പിച്ചത് ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കാനാണ്. ഒന്ന്, ഇവർക്കുള്ള വിശ്വാസം എന്ത്? ബേജാറുകൊണ്ട് എന്തും ചോദിക്കുന്ന അവസ്ഥ. പിന്നെയോ, ഹദീസിനിധാന ശാസ്ത്രം അനുസരിച്ച് മുഴുവൻ പണ്ഡിതന്മാരും ദുർബലമാണെന്ന് പറഞ്ഞ സംഭവം ഇതിന് തെളിവായി ധരിക്കുക. ഞങ്ങളുടെ അടുക്കൽ ഖുർആനുണ്ട്, ഞങ്ങളുടെ അടുക്കൽ സുന്നത്തുണ്ട്, ഞങ്ങളുടെ അടുക്കൽ ഇജ്മാ ഉണ്ട്, ഞങ്ങളുടെ അടുക്കൽ ഖിയാസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ ആളുകൾക്ക് ഖുർആനും ഇല്ല, സുന്നത്തും ഇല്ല, ഇജ്മാവും ഇല്ല, ഖിയാസും ഇല്ല എന്ന് മാത്രമല്ല, തികച്ചും ദുർബലമായ ഒരു തെളിവ്. ഈ തെളിവിന്റെ ദൗർബല്യം ബഹുമാന്യനായ സക്കരിയ സലാഹി അവിടെ വെച്ച് തന്നെ വിശദീകരിച്ചു. നേരത്തെയൊക്കെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇത് വിജയാഹ്ലാദത്തിന് വേണ്ടി വിളിച്ചു കൂട്ടിയ ഒരു പരിപാടിയല്ല. ചില ആളുകളൊക്കെ ചോദിച്ചതാണ്, നിങ്ങൾ എന്താ പിറ്റേന്ന് പരിപാടി വെച്ചിട്ട് നടത്താതിരുന്നത്? ഞങ്ങൾ പരിപാടി വെച്ച് നടത്താതിരുന്നത് ഇതിന്റെ സീഡ് തയ്യാറാകണം, എന്നിട്ട് ഇതിന്റെ ആളുകൾക്ക് ഇത് കേൾപ്പിക്കണം എന്നതുകൊണ്ട് തന്നെയാണ്. നിങ്ങളോ വിജയാഹ്ലാദ പ്രകടനം നടത്തി. സാധാരണ നാട്ടിൽ പറയാറുണ്ട്, ചുടുവെള്ളത്തിൽ വീണ പൂച്ചക്ക് പച്ചവെള്ളം കാണുമ്പോ പേടിയാണ്. മണ്ണാർക്കാട് വാദപ്രതിവാദം നടത്തി. വാദപ്രതിവാദം നടത്തിയപ്പോ വിജയിക്കാൻ ഒരു വകുപ്പും ഇല്ല. അങ്ങനെ വിജയിക്കാൻ വകുപ്പില്ലാത്തത് കൊണ്ട് തന്നെ ആരും കാര്യമായി ആഹ്ലാദിച്ചില്ല. അത് ആഹ്ലാദിക്കാത്തത് സാധാരണക്കാരുടെ ഇടയ്ക്കൽ വലിയ ചർച്ചയായി. കാരണം അങ്ങനെ ഉണ്ടാവില്ലല്ലോ. ജോർജ് ബുഷിന്റെയും കോഫി അന്നന്റെയും കൂടെ കൂട്ടിപ്പറയാൻ മുസ്ലിം ലോകത്ത് ഒരൊറ്റ പണ്ഡിതന്റെ പേരേ ഉള്ളൂ, അതാണ് കണ്ടപുരം എ പി അബൂബക്കർ മുസ്ലിയാർ എന്ന് പേരോട് പ്രസംഗിക്കുമ്പോ തക്ബീർ ചൊല്ലണ കൗമ. പേരോട് പ്രസംഗിക്കാൻ എന്ത്? ജോർജ് ബുഷിന്റെയും കോഫി അന്നന്റെയും കൂടെ ചേർത്ത് പറയാൻ മുസ്ലിം ലോകത്തിൽ ഒരാളുടെ പേരേ ഉള്ളൂ, അതാണ് കാന്തപുരം ഉസ്താദ്. കേൾക്കുന്ന ആളുകള് അല്ലാഹു അക്ബർ. ആ കൗമിന് അറിയാലോ ഈ പണ്ഡിതന്മാര് എന്തെങ്കിലും ഒന്ന് കിട്ടിയ ആഹ്ലാദ പ്രകടനം നടത്തും. അതിനെ ഒരു മറയിടാൻ വേണ്ടി എന്നാ പിന്നെ ഇവിടെ അതായിക്കോട്ടെ. ഞാൻ രണ്ടു ദിവസം പൊരിച്ചിലായിരുന്നു, കൂട്ടപ്പൊരിച്ചിൽ.
ഒരാൾക്ക് ഇവിടുന്ന് സ്ഥലം വിട്ടു പോകാനായിട്ടില്ല. ഇവിടെ മഞ്ചേശ്വരം, മംഗള, പിന്നെ നെല്ലിക്കുന്ന്, മംഗലാപുരം എന്നിങ്ങനെ മാറി മാറി നടക്കുകയാണ്. എന്തിന്? വിജയിച്ചു എന്ന് ആളുകളെ ബോധ്യപ്പെടുത്താൻ അല്ല. ഈ പരിപാടി ലൈവായി കണ്ട ജനങ്ങൾ തിരിച്ചറിഞ്ഞു പൗരോഹിത്യത്തിന്റെ കാപട്യം. ഇനി എന്ത് ചെയ്യണം? ഉറപ്പിച്ചു നിർത്തണം. അതല്ലേ സി ഡി ഇറക്കാത്തത്? എന്തിനാണ് നിങ്ങൾ സിറാജിൽ പരസ്യം നൽകിയത്? ഈ വാദപ്രതിവാദം കഴിഞ്ഞ് പിറ്റേ ദിവസം പുറത്തിറങ്ങിയ സിറാജാണിത്. എന്താണുള്ളത്? മഞ്ചേശ്വരം സംവാദത്തിൽ മുജാഹിദുകൾ നിരമ്പരിശായി, മുജാഹിദുകൾ നിരമ്പരിശായി. എന്നിട്ട് തങ്ങൾ തലയിലിടാനുള്ള മുണ്ട് കൊടുക്കുന്ന ഫോട്ടോ ഉണ്ട്. എന്നിട്ടോ ഇതിന്റെ അടിയിൽ ആ പരസ്യം, എന്താ പരസ്യമുള്ളത്? പുറത്തിറങ്ങി ഇന്നലെ മഞ്ചേശ്വരത്ത് നടന്ന സുന്നി മുജാഹിദ് സംവാദത്തിന്റെ സമ്പൂർണ്ണ വീഡിയോ സി ഡി പുറത്തിറങ്ങി എന്നാണ്. സമ്പൂർണ്ണ വീഡിയോ സി ഡി പുറത്തിറങ്ങി. എന്നാൽ സഹോദരന്മാരെ, ഞാൻ ഇപ്പൊ നിങ്ങളോട് പറയട്ടെ, അവിടെ എസ് ടി ഡി ബൂത്ത് ഉണ്ട്, ഇപ്പോഴത്തെ എസ് ടി ഡി ബൂത്ത് ഉണ്ട്. ഞാൻ നമ്പർ പറഞ്ഞു തരാം, നിങ്ങളൊന്ന് വിളിച്ചു നോക്കൂ. 0495272354. ഈ നമ്പറിൽ വിളിച്ച് നിങ്ങൾ അന്വേഷിച്ചു നോക്കൂ. മഞ്ചേശ്വരം സംവാദത്തിന്റെ സി ഡി ഇറങ്ങി. അപ്പൊ പറയും ഇന്നലെ വരെ പറഞ്ഞത് നാളെ പുറത്തിറങ്ങുന്ന, ഇന്ന് രാവിലെ പറഞ്ഞത് ശനിയാഴ്ച പുറത്തിറങ്ങുന്ന, ഇന്ന് ഇപ്പൊ വരുന്നത് അസ്രസ്കാരം കഴിഞ്ഞ് ഞാൻ വിളിച്ചു. ഞാൻ വിളിച്ചപ്പോ പറഞ്ഞത് ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ പുറത്തിറങ്ങും. ആരെ നിങ്ങളോട് പരസ്യം കൊടുക്കാൻ പറഞ്ഞു? എന്തിനു നിങ്ങൾ പരസ്യം നൽകി? കാസർഗോഡും മംഗലാപുരത്തും കോഴിക്കോട് ജില്ലയിലും ഒക്കെ എന്തിനു നിങ്ങൾ പ്രകടനം നടത്തി? ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ ഇല്ല. നിങ്ങൾക്ക് ഈ ഒരു പുതപ്പ് കൊണ്ട് രക്ഷപ്പെടാൻ കഴിയില്ല. മൂന്ന് തുണി നിങ്ങൾക്ക് ജനങ്ങൾ നൽകുന്നത് വരെ നിങ്ങളുടെ പിന്നാലെ മുജാഹിദ് പ്രസ്ഥാനം ഉണ്ടാകും. അന്നേ മുജാഹിദ് പ്രസ്ഥാനം നിങ്ങളെ മേക്കുന്ന മാറുള്ളൂ. അത് കഴിഞ്ഞാ പിന്നെ അള്ളാന്റെ മലക്കുകളിൽ ശിക്ഷയും കൊണ്ടുണ്ടാവും, രക്ഷപ്പെടാൻ പോണില്ല. എത്ര ശാല നിങ്ങൾക്ക് അണിയിച്ചാലും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. ഈ സമൂഹത്തിന്റെ മുമ്പിൽ നിന്ന്, മുജാഹിദ് പ്രസ്ഥാനം വെളിക്കാണിക്കുന്ന തെളിവുകളുടെ മുമ്പിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇത്രയും ദുർബലമായ ഒരു സംഭവം. അബൂ ഇസ്ഹാഖ് സുബൈരി എന്ന് പറയുന്ന മനുഷ്യൻ മുദല്ലിസാണ് എന്നും അയാളുടെ അന്നാനത്തെ സ്വീകരിക്കാൻ പാടില്ലെന്നും കൃത്യമായി പണ്ഡിതന്മാർ അവിടെ വെച്ച് വിശദീകരിച്ചു. അതേപോലെ തന്നെ ഈ ഒരു സമ്പ്രദായം നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പല സമ്പ്രദായങ്ങളും പോലെ ഒരു സമ്പ്രദായമാണ്. സാധാരണ നമ്മളെ കുട്ടികൾക്കൊക്കെ എക്കിള് വന്നാൽ എന്ന് പറയുന്ന ഒരു അവസ്ഥ ഉണ്ടല്ലോ, അത് വന്നാൽ ഞങ്ങളെ നാട്ടിലൊക്കെ ചെയ്യ എന്തെങ്കിലും പറഞ്ഞ് പേടിപ്പിക്കലാണ്. എന്തെങ്കിലും പറഞ്ഞ് പേടിപ്പിക്കും, ഉപ്പയോ ഉമ്മയൊക്കെ പേടിപ്പിക്കും, അല്ലെങ്കിൽ ഒരു തള്ളു കൊടുക്കും. അപ്പൊ എന്ത് ചെയ്യും? ഈ എക്കിള് മാറാറുണ്ട്. എന്താ അതിന്റെ ആ കാര്യം എന്നുള്ളത് വേറെ പരിശോധിക്കേണ്ടതാണ്. സാധാരണ നാട്ടിൽ നടക്കുന്ന ഒരു സമ്പ്രദായം. ഇതേപോലെ അറേബ്യയിൽ കാലിന് കോച്ചപ്പെടുത്തുണ്ടായാൽ അവർ ചെയ്യുന്ന ഒരു സമ്പ്രദായമാണ് ഏറ്റവും സ്നേഹമുള്ള ആളുടെ പേര് പറയുക. അത് ഇബാദത്തോ ഇസ്തിഗാസയുമായി ബന്ധപ്പെട്ട കാര്യമല്ല. പദ്യം വരെ അവിടെ സക്കരിയ മൗലവി ചൊല്ലി. അവിടെ സാധാരണ നമ്മൾ അറബി കവിതകളിൽ കാമുകിയോട് അല്ലെങ്കിൽ കാമുകനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ പറയലെന്താണെന്നറിയോ? എന്റെ കാല് കോച്ചിയപ്പോ നിന്റെ പേര് പറഞ്ഞപ്പോഴാ മാറിയത് എന്നാണ്. സ്നേഹം പ്രകടിപ്പിക്കാനുള്ള അടയാളം പറയാറുണ്ട്. എന്റെ പണ്ണേ, എന്റെ കാലിന് കോച്ചല് വന്നാൽ ഞാൻ നിന്റെ പേരല്ലേ പറയുന്നത്? അപ്പോഴല്ലേ എന്റെ കാലിന്റെ കോച്ചല് മാറുന്നത്? വന്തിയിലായിനി കുറത്തിൻ ഹീന നൽ തക്കി വദിക്കിറുക്കി യസ്ഫീനി ദാഹദറ തിരിജിലി. നിന്റെ ഓർമ്മ എന്റെ കാലിന്റെ കോച്ചല് മാറ്റും എന്നാണ് ഇത് കാമുകൻ കാമുകിയോട് പറയുന്നത്. ഇനി കാമുകി പറയുന്നതോ? ഇദാഹദറ തിരിജിലി ദഅ്തു ബിന മുസബിൻ എന്റെ കാല് കോച്ചു പിടിച്ചാൽ ഞാൻ ഇബ്നു മുസബിനെ ഓർമ്മിക്കും, എന്നിട്ട് അബ്ദുല്ലാ എന്ന് പറയും. ഈ പെണ്ണിന്റെ കാമുകിയെ കാമുകനാണ് ഈ ഇബ്നു മുസബ്. അങ്ങനെ ഇബ്നു മുസബിന്റെ പേര് ഞാൻ പറഞ്ഞാൽ അപ്പന്റെ കാല് ശരിയാകും. ഇത് സക്കരിയ സലാഹി അവിടെ വിശദീകരിച്ചു. അദ്ദേഹത്തിന്റെ വിശദീകരണം കൂടി മനസ്സിലാക്കിയാൽ നമുക്ക് വിഷയം കുറച്ചുകൂടി ലളിതമാകും. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ വിശദീകരണം ഒന്ന് ശ്രദ്ധിക്കുക. ഇവിടെ വായിച്ചത് അദബുൽ മുഫ്രദിൽ യാ മുഹമ്മദ് ഉണ്ട് എന്നാണ്. അതങ്ങള്
ഇപ്പം വിട്ടുപ്പോ ഇബ്നു സുന്നിന്റെ റിവായത്തിന് മുല്ല അലിയുൽ ഖാരി നൽകിയ വിവരണ പറഞ്ഞു അദബുൽ മുഫ്രദിൽ യാ മുഹമ്മദ് ഇല്ല മുഹമ്മദ് എന്ന് മാത്രമുള്ളൂ. ഉദ്കുർ അഹബ്ബന്നാസ് ഇലൈക്, നിങ്ങൾക്ക് ജനങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുടെ പേര് പറ അപ്പൊ മുഹമ്മദ് മുഹമ്മദ് എന്ന് പെട്ടെന്ന് പറഞ്ഞപ്പോ അതങ്ങ് നീങ്ങി. നിങ്ങൾ വായിച്ച ഇബ്നു സുന്നിയുടെ റിവായത്താണ്, അതിന്റെ കാര്യവും പോക്ക് തന്നെയാണ്. പിന്നെ അദ്ദേഹം ഇത് വിശദീകരിച്ചതിനെ സംബന്ധിച്ച് ഞാനൊന്ന് പറയാം. ഫഖീല ലഹു ദുഖു റഹബൻ നാസിലൈക യസൂലു അൻക, അത് മുല്ല അലിയുൽ ഖാരി പറയാണ്, ബിളമ്മി സായി ഐ യസൂലു അൻക ഹാദൽ ഇൻകിബാബ്, ഇഷ്ടപ്പെട്ട ആളുടെ പേര് പറഞ്ഞാൽ ഈ കോച്ചിപ്പിടുത്തം നീങ്ങിപ്പോകും. ബി സബബിമാ യതറത്തബു അലാ ദിക്രിൽ മഹബൂബി മിനൽ ഇൻബിസാദ്, പ്രിയപ്പെട്ടവരുടെ പേര് പറഞ്ഞാൽ അതിനെ തുടർന്നുണ്ടാകുന്ന ഞരമ്പുകൾക്കുണ്ടാകുന്ന ഒരു വികാസം. അപ്പോൾ അദ്ദേഹം ഉറച്ച സ്വരത്തിൽ യാ മുഹമ്മദാഹ്, ഈ യാ മുഹമ്മദാഹ് എന്നാ എന്താ അത് ഇസ്തിഗാസയാ കേട്ടോളൂ, ബിസുകൂനിൽ ഹായി ലിനുദ്ബ, അത് നുദ്ബക്കാണ്. നുദ്ബന്റെ പ്രയോഗം നിങ്ങൾക്കറിയില്ലേ, ഒരാളെ വിളിക്കുന്ന പ്രയോഗമല്ലാതെ ഒരു നാമത്തിന് മുമ്പ് യാ എന്നും ഒടുവിൽ ഹായ് എന്നും ചേർത്താൽ അതിന് നുദ്ബ എന്നാണ് അറബി ഗ്രാമറിൽ പറയാ. ഒരാളുടെ വിരഹത്തിലുണ്ടാകുന്ന ദുഃഖം വിളിയുടെ രൂപത്തിൽ വെളിവാക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയോഗത്തിലുണ്ടാകുന്ന വിയോഗത്തിലുള്ള ദുഃഖം, അതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹവും മനസ്സിൽ സ്ഥാപിച്ച് ചിന്താമാറ്റമുണ്ടാക്കി തരിപ്പ് ശമിപ്പിക്കുക, കോച്ചിപ്പിടുത്തം ശമിപ്പിക്കുക എന്നാണ് മുല്ല അലിയുൽ ഖാരി പറഞ്ഞത്. കഅന്നഹു എന്ന് പറഞ്ഞിട്ടാ അദ്ദേഹം പറഞ്ഞത്, കഅന്നഹു റളിയല്ലാഹു തആല അൻഹു ഖസദ ബിഹി ഇദ്ഹാറൽ മഹബ്ബത്ത് ഫീ ലിമ്നിൽ ഇസ്തിഗാദ, ഇസ്തിഗാദ എന്നല്ല പറയുന്നത്, ഓ നമ്മൾ ഇസ്തിഗാദക്ക് തെളിവായി എന്നാണ്. യഥാർത്ഥത്തിൽ ഇവിടെ ഇസ്തിഗാദ എന്താണ്, ഇദ്ദേഹത്തിന് ആ പേര് പറഞ്ഞിട്ട് ഈ തരിപ്പ് കോച്ചിത്തരിപ്പ് മാറ്റാൻ വേണ്ടി അതിലൂടെ സഹായം തേടുകയാണ്, അല്ലാതെ നബിയോട് ഇസ്തിഗാദ നടത്തുക എന്നല്ല. തെറ്റിദ്ധരിപ്പിക്കരുത്. കഅന്നഹു എന്നെന്തിനാ ഉപയോഗിച്ചത്, കഅന്നഹു നബിയുടെ വിയോഗത്തിലുള്ള ദുഃഖവും നബിയോടുള്ള സ്നേഹവും മനസ്സിൽ സ്ഥാപിച്ച് ചിന്താമാറ്റമുണ്ടാക്കി തരിപ്പ് ശമിപ്പിക്കാൻ വേണ്ടി സഹായം തേടുക, റസൂലിനോട് സഹായം തേടുക എന്നല്ല, സഹായകരമാക്കുക എന്ന അർത്ഥത്തിലാണ് അവിടെ ഇസ്തിഗാദ ഉപയോഗിച്ചത്. മാത്രമല്ല ഇത് നുദ്ബയാണ്, നുദ്ബയും നിദാവും അറിയാത്തവരാണോ എന്റെ മുമ്പിൽ ഇരിക്കുന്ന ആളുകൾ, ഒരുപാട് ഒരുപാട് മുതഅല്ലിമീങ്ങൾ അവിടെ ഇരിക്കുന്നുണ്ട്, മുദരിസീങ്ങൾ ഇരിക്കുന്നുണ്ട്. യാ എന്ന് ആദ്യം പറയുകയും ഒടുവിൽ ഹാ എന്ന് ചേർക്കുകയും ചെയ്താൽ അതിന് നുദ്ബ എന്നാണ് പറയുക. ഞാൻ പറഞ്ഞതല്ല, മുല്ല അലിയുൽ ഖാരിയുടെ ഇതാ അദ്ദേഹത്തിന്റെ ശറഹു ശിഫയിൽ നിന്നാണ് ഞാൻ വായിച്ചത്. അദ്ദേഹം വ്യക്തമായി തന്നെ പറഞ്ഞു, ബിസുകൂനിൽ ഹായി യാ മുഹമ്മദാഹ് എന്നാണ്, അത് ബിസുക്കൂനിൽ ഹായി ലിന്നുദ്ബ വകഅന്നഹു റളിയല്ലാഹു തആല അൻഹു ഖസദ ബിഹി ഇദ്ഹാറൽ മഹബ്ബത്തി ഫീ ലിന്നിൽ ഇസ്തിഗാദതി ഫന്തശറത് റിജ്ലുഹു ഫിൽ ഫൗരി, കണ്ടോ. അപ്പൊ നുദ്ബയാണത്, അവിടെ ഇസ്തിഗാദയില്ല, ഒരാളെ വിളിക്കുക എന്ന പ്രയോഗം തന്നെ ഇല്ല, നബിയോട് ഇസ്തിഗാദ നടത്തിയെന്നില്ല, ചിന്താമാറ്റമുണ്ടാക്കി രോഗശമനത്തിന് തേടുകയും അതിലൂടെ നബിയോടുള്ള സ്നേഹപ്രകടനവും ആവാം അദ്ദേഹം ഉദ്ദേശിച്ചത്. അതിനാ കഅന്നഹു ഉപയോഗിച്ചത്, അങ്ങനെ ആവാം എന്ന് വ്യക്തമാക്കാനാണ് കഅന്നഹു അദ്ദേഹം ഉപയോഗിച്ചത്. റസൂലിനോടുള്ള ഇസ്തിഗാദ എന്ന് അതിലില്ല, ഇസ്തിഗാദ എന്ന പദം കണ്ടപ്പോഴേക്കും കിട്ടിപ്പോയി എന്ന് പറഞ്ഞ് ചാടുകയാണ്. അതുതന്നെയും ദുർബലമായ ഒരു ഹദീസാണ്, ദുർബലമായ ഹദീസാണ് ഇബ്നു സുന്നി ഉദ്ധരിച്ചിട്ടുള്ളത്. ഇബ്നു സുന്നിയുടെ റിവായത്ത് നിങ്ങളെടുത്ത് പരിശോധിച്ചു നോക്കിയാലും അതും സുഹൃത്തുക്കളെ തെളിവിന് കൊള്ളുന്നതല്ല. നമ്മുടെ ഇവിടെയുള്ള പ്രധാനപ്പെട്ട വിഷയം എന്താണ്, നമ്മൾ ഉദ്ധരിക്കുന്നത് സഹീഹായതായിരിക്കണം. അബൂ ഇസ്ഹാഖ് സബീഇ അൻ അബീ ശുഅബ ഖാല കുന്തു അംശി മഅ ഇബ്നു ഉമർ ഫഖദരത് റിജ്ലുഹു ഫജലസ ഫഖാല ലഹു റജുലുൻ ഉദ്കുർ റബ്ബൻ നാസ് ഇലൈക് ഫഖാല യാ മുഹമ്മദാ ഫഖാമ വമശാ, കണ്ടോ. ഇതാണ് അബൂ ഇസ്ഹാഖ് സബീഇ എന്ന് പറയുന്ന മുദല്ലിസായ റാവി ഉണ്ടതിൽ, മുദല്ലിസിന്റെ അന്നാനത്തെ ഹുജ്ജത്തിന് പറ്റുകയില്ല എന്ന് എല്ലാ ഉസൂലുൽ ഹദീസിന്റെ കിതാബിലും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വ്യവസ്ഥ ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മുടെ പ്രമാണങ്ങൾ, ഒന്നാം പ്രമാണം പരിശുദ്ധ ഖുർആനാണ്, രണ്ടാമത്തെ പ്രമാണം സഹീഹായ ഹദീസാണ്. സഹീഹായ ഹദീസിൽ നിന്നാണ് നിങ്ങൾ ഉദ്ധരിക്കേണ്ടത്, സഹീഹായ ഹദീസ് അല്ല. നേരത്തെ നിങ്ങൾ അദബുൽ മുഫ്രദിൽ യാ മുഹമ്മദ് ഉണ്ടെന്ന് പറഞ്ഞു, ഞാൻ പറഞ്ഞു അദബുൽ മുഫ്രദിൽ ഇല്ല. അപ്പൊ മൂപ്പര് നേരെ ശറൗ ശിഫയിലേക്ക് ചാടി, ശറൗ ശിഫയിൽ എടുത്തു കൊടുത്തത് യാ മുഹമ്മദാഹ് എന്ന നുദ്ബയുടെ പ്രയോഗമുള്ള ഇബ്നു സുന്നിയുടെ അമലുൽ യൗമി വല്ലൈല എന്ന റിവായത്താണ്, ആ റിവായത്താണ് ശിഫയിൽ എടുത്തു കൊടുത്തത്. അതാണ് മുല്ല അലിയുൽ ഖാരി വിശദീകരിച്ചത്. തർക്കത്തിലിരിക്കുന്ന ഇസ്തിഗാദക്കതിൽ യാതൊരു തെളിവുമില്ല. ഒന്നാമത് അത് തെളിവിന് പറ്റുന്നതല്ല, അതിന്റെ സനദ് ളഈഫായ ദുർബലമായ സനദാണ്. രണ്ടാമത് ഇവിടെ ഒരിക്കലും തന്നെ വിളിയില്ല, നുദ്ബയാണുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിരഹത്തിൽ ഉന്നയിച്ച തെളിവിന്റെ വ്യർത്ഥതയാണ് സക്കരിയ മൗലവി കൃത്യമായി വിശദീകരിച്ചത് നാം ഇപ്പോൾ കേട്ടത്.
ഇങ്ങനെ പ്രമാണങ്ങളുമായി യാതൊരു ബന്ധവുമില്ലാത്ത കൃത്യമായ ഒരു തെളിവ് തിരിക്കുവാൻ കഴിയാതെ ഈ ആളുകൾ അവിടെ വെച്ച് നിരാശരായി. മുജാഹിദുകളുടെ മുമ്പിൽ തെളിവ് പറയാൻ കഴിഞ്ഞില്ല. കേരളത്തിലെ വലിയ വലിയ പണ്ഡിതന്മാരെന്ന് പറഞ്ഞവർ, മുജാഹിദുകളുടെ മുട്ടുകുത്തിച്ച പാരമ്പര്യമുണ്ടെന്ന് പറഞ്ഞവർ, മുജാഹിദുകളുടെ പേടി സ്വപ്നമെന്ന്, മുജാഹിദുകളുടെ ഏറ്റവും വലിയ മുജാഹിദുകൾക്കെതിരെയുള്ള വെടിക്കെട്ട് എന്നൊക്കെ പറഞ്ഞ് ഈ സമുദായം എഴുന്നള്ളിച്ച ആളുകൾ അവിടെ വെച്ച് നടത്തിയ ഈ തെളിവ് സമർപ്പണത്തിന്റെ രീതിയാണ് ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ഒരു പണ്ഡിതന്മാരും ഈ തെളിവ് ധരിച്ചുകൊണ്ട് ഇതിനെ ന്യായീകരിച്ചതായി കാണാൻ കഴിയില്ല. ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട്, ഈ ഒരു സംഭവം ഉദ്ധരിച്ചുകൊണ്ട്, അസർ ഉദ്ധരിച്ചുകൊണ്ട്, ദുർബലമായി സംഭവം ഉദ്ധരിച്ചുകൊണ്ട് ഇതാ ഇതിൽ നിന്ന് നമുക്ക് മരിച്ചുപോയ മഹാന്മാരോട് ഇസ്തിഗാസ നടത്താം എന്ന് തെളിഞ്ഞിരിക്കുന്നു എന്ന് ആരും തന്നെ പറഞ്ഞില്ല. സക്കരിയ മൗലവി ആവർത്തിച്ച് ചോദിച്ചു, ഈ തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ട് ആരെങ്കിലും അങ്ങനെ പറഞ്ഞതായി തെളിയിക്കാൻ കഴിയോ? രണ്ടാള് മാറി മാറി സംസാരിച്ചിട്ടും ആരുടെ അടുക്കലും തെളിവില്ല, തെളിവ് പറയാൻ കഴിഞ്ഞില്ല ഈ ആളുകൾക്ക്. എന്നു മാത്രമല്ല, ഒരു ആയത്ത് ഓതാൻ ശ്രമിച്ചു നോക്കി, വിഷയാവതരണത്തിൽ ഒരു ആയത്തോതി. എന്താ ആയത്ത്? ഇന്നമാ വലിയക്കുമുള്ളാഹു വറസൂലുഹു എന്ന് പറയുന്ന ആയത്തോതി. ആ ആയത്തോതിയിട്ട് അദ്ദേഹം അതിന് നൽകുന്ന ന്യായീകരണം കൂടി നമ്മൾ അദ്ദേഹത്തിന്റെ നാവിൽ നിന്ന് തന്നെ കേൾക്കണം. ഖുർആൻ സഹായികൾ ആരാണെന്ന് വിവരിക്കുന്നു. ആ വിവരിക്കുന്ന സ്ഥലത്ത് ഇന്നമാ വലിയക്കുമുള്ളാഹു, നിങ്ങളെ സഹായി അല്ലാഹുവാണ്, വറസൂലുഹു അല്ലാഹുവിന്റെ പ്രവാചകരുമാണ്, വല്ലദീന ആമനു സത്യവിശ്വാസികളും നിങ്ങളെ സഹായികളാണ്. അവരെ നിസ്കാരം നിലനിർത്തുന്നവരും സഖാത്ത് കൊടുക്കുന്നവരും ഒക്കെയാണെന്ന് ഖുർആൻ അവരുടെ വിശേഷണങ്ങൾ പിന്നീട് എടുത്തു പറയുന്നു. ശേഷം അല്ലാഹ് പറയുന്നു, ഏതാണ് സത്യത്തിന്റെ പാർട്ടി, ഏതാണ് അല്ലാഹുവിന്റെ പാർട്ടി? വമയ്യത്തവല്ലല്ലാഹ, വല്ലവനും അല്ലാഹുവിനെ രക്ഷാധികാരിയാക്കിയാൽ, വറസൂലഹു അല്ലാഹുവിന്റെ പ്രവാചകരെയും രക്ഷാധികാരിയാക്കിയാൽ, വല്ലദീന ആമനു സത്യവിശ്വാസികളായ മഹാന്മാരെയും ഒരാൾ രക്ഷാധികാരിയാക്കിയാൽ, അവനാണ് അല്ലാഹുവിന്റെ പാർട്ടി, അവര് വിജയികൾ തന്നെ എന്ന് അല്ലാഹു പറയുന്നു. ഈ അർത്ഥം എന്റെ വകയിലല്ല, ഈ അർത്ഥം നമ്മുടെ സലഫി സുഹൃത്തുക്കളുടെ പുസ്തകങ്ങളിലും മാസികകളിലും. ഇതിനോട് സഹായം തേടാൻ ഈ ആളുകൾ ധരിച്ച തെളിവാണിത്. എന്താണ് ഈ തെളിവിന്റെ അവസ്ഥ? ഒന്നാമതായി ആലോചിക്കേണ്ടത്, ഈ ആയത്ത് ഇറങ്ങിയപ്പോ ഇത് ഇബ്രാഹിം നബിയോടുള്ള സഹായം തേടാനുള്ള ആയത്തായി സഹാബത്ത് മനസ്സിലാക്കിയോ? അല്ലാന്റെ റസൂല് അങ്ങനെ വിശദീകരിച്ചു കൊടുത്തോ? അതിനാണോ ഈ ആയത്തിറങ്ങിയത്? ഈ ആയത്ത് വിശദീകരിച്ച എല്ലാ പണ്ഡിതന്മാരും ഇതിനു മുമ്പ് വന്ന ആയത്തുമായി ഇതിനെ ബന്ധിപ്പിക്കുന്നത് കാണാം. ഇമാം റാസിയുടെ തഫ്സീറിൽ നിന്ന് ഞാൻ വായിക്കട്ടെ. ലമ്മാ നഹാ ഫിൽ ആയത്തിൽ മുതഖദ്ദിമ അൻ മുബാലാത്തിൽ കുഫാരി അമറ ഫീ ഹാദിഹിൽ ആയാ ബിമുബാലാത്തി മൈ യജിബു മുബാലാത്തുഹു. ഇതിനു മുമ്പുള്ള ആയത്തിൽ ആരെ വലിയാക്കാൻ പാടില്ല എന്ന് പറഞ്ഞതിന് ശേഷം ഇവിടെ ആരെയാണ് വലിയാക്കേണ്ടത് എന്ന് അല്ലാഹു പറയുകയാണ്. എന്താ ഇതിനു മുമ്പ് പറഞ്ഞത്? യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ലാ തത്തഖിദുൽ യഹൂദ വൻ നസാറ ഔലിയാ, യഹൂദികളെയും നസാറാക്കളെയും നിങ്ങൾ ഔലിയാക്കളാക്കാൻ പാടില്ല. വിശ്വാസികളോട് പറയാൻ, യഹൂദികളെയും നസാറാക്കളെയും നിങ്ങൾ ഔലിയാക്കളാക്കാൻ പാടില്ല. പിന്നെ ആരെ ആക്കേണ്ടത്? നിങ്ങളുടെ വലിയ അല്ലാഹുവാണ്, അല്ലാഹുവിന്റെ റസൂലാണ്, സത്യവിശ്വാസികളുമാണ് എന്നാണ് അല്ലാഹ് പറയുന്നത്. ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി? ഇത് മരിച്ചുപോയവരോടുള്ള സഹായം തേടാനുള്ള അർത്ഥത്തിലാണോ? സത്യവിശ്വാസികളെ, ഇനി നിങ്ങൾ അല്ലാഹുവിനോട് ഇസ്തിഗാസ നടത്തിക്കോ, അല്ലാഹുവിന്റെ റസൂലിനോട് ഇസ്തിഗാസ നടത്തിക്കോ, അതേപോലെ മുഅ്മിനീങ്ങളോട് ഇസ്തിഗാസ നടത്തിക്കോ എന്നാണെങ്കിൽ നേരത്തെ പറഞ്ഞത് സത്യവിശ്വാസികളെ, നിങ്ങൾ യഹൂദികളോടും നസാറാക്കളോടൊന്നും ഇസ്തിഗാസ നടത്തരുത് എന്നാവണ്ടേ? അപ്പൊ സ്വഹാബികളുടെ ഇടയിൽ യഹൂദികളോടും നസാറാക്കളോടൊക്കെ നമ്മളിപ്പോ മുഹീദ്ദീൻ ശേഖയെ കാക്കണേ, ഇഫായി ശേഖയെ രക്ഷിക്കണേ, മമ്പർത്ത തങ്ങളെ സഹായിക്കണേ, ഉള്ളാളങ്ങളെ കാക്കണേ എന്നൊക്കെ പറയുന്നത് പോലെ യഹൂദികളോടും നസാറാക്കളോടും ഇസ്തിഗാസ നടത്തുന്ന സമ്പ്രദായം സ്വഹാബികളുടെ ഇടയിൽ ഉണ്ടായിരുന്നോ?
അപ്പൊ അല്ല പറഞ്ഞു, സഹാബികളെ ഇനി നിങ്ങൾ യഹൂദികളോടും നസറാക്കളോടും നിസ്തിഹാസം നടത്തണ്ട, അല്ലാഹുവിനോടും റസൂലിനോടും മുഅ്മിനീങ്ങളോടൊക്കെ ഇബ്രാഹിം നബിയൊക്കെ കഴിഞ്ഞു കിട്ടില്ലേ, ഓരോടൊക്കെ ഇസ്തിഹാസം നടത്തിയാ മതി എന്നാണോ ഈ ആയത്തിന്റെ അർത്ഥം? അങ്ങനെ ആരെങ്കിലും പറഞ്ഞോ? പറഞ്ഞില്ല. പറഞ്ഞില്ലെന്ന് മാത്രമല്ല, മുമ്പിലെ ആയത്തുമായി ഇതിനെ ബന്ധപ്പെടുത്തി ആ ചർച്ചയിൽ ഇമാം റാസി വളരെ കൃത്യമായി പറയുന്നത് കാണാം. അന്നല്ലായി ശിയാക്കളായ ആളുകൾ ഈ ആയത്തെടുത്ത് വെച്ചിട്ട് പറഞ്ഞു അലി റളിയല്ലാഹുവിന് ഇമാമാണ് എന്നുള്ളതിനുള്ള തെളിവാണിത്. ശിയാക്കളും ഓരോ കൂട്ടാളികളും ഓരോ ആദർശം തെളിയിക്കാൻ വേണ്ടി എന്നും ഈ ആയത്ത് ഉപയോഗപ്പെടുത്താറുണ്ട്. അന്ന് ശിയാക്കൾ ഉപയോഗിച്ചു, ഇപ്പൊ ശിയാക്കളെ ബാക്കിയുള്ള ആളുകൾ ഉപയോഗിക്കുന്നു. അലി റളിയല്ലാഹുവിന് ഇമാമാണ് എന്നതിന് തെളിവായി ആയത്ത് വരുന്നു. ഇമാം റാസി പറഞ്ഞു ശരിയല്ല. എന്തുകൊണ്ട് ശരിയല്ല? ഇവിടെ ഇമാം എന്ന അർത്ഥമാണെങ്കിൽ തൊട്ടു മുമ്പത്തായത്തിൽ ഇമാം എന്നുള്ള അർത്ഥം കൊടുക്കണം. അപ്പൊ സഹാബികള് യഹൂദികളെയും നസാറാക്കളെയും ഇമാമാക്കുന്ന സമ്പ്രദായമുണ്ട് എന്ന് നമ്മൾ അംഗീകരിക്കേണ്ടി വരും. അങ്ങനെ ഒരു സമ്പ്രദായം ഇല്ല, അതുകൊണ്ട് അവിടെ അർത്ഥം കൊടുക്കാൻ പാടില്ല. അദ്ദേഹം പറയുന്നു ഈ ആയത്തിന്റെ മുമ്പുള്ള ആയത്ത് പരിശോധിച്ചാലും ഇതിന് ശേഷമുള്ള ആയത്ത് പരിശോധിച്ചാലും ഇത് സഹായി എന്ന അർത്ഥത്തിലാണ്. അമ്മാ മാ ഖബല ഹാദിഹില്ലായ ഈ ആയത്തിന് മുമ്പ് എന്താ പറഞ്ഞത്? യാ അയ്യുഹല്ലദീന ആമനു ലാ തത്തഖിദുൽ യഹൂദ വന്നസാറാ ഔലിയാ, യഹൂദികളെയും നസാറാക്കളെയും നിങ്ങളെ ഔലിയാക്കളായി സ്വീകരിക്കരുത് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിന് മുമ്പ് പറഞ്ഞത്. അവിടെ ഇമാം എന്ന് പറയാൻ പറ്റുമോ? പറ്റൂല. അവിടെ ഇസ്തിഗാസ നടത്തുന്ന ആളെന്ന് പറയാൻ പറ്റുമോ? അതും പറ്റൂല. അവിടെ സഹായി എന്നർത്ഥം പറയാം, ആത്മമിത്രം എന്നർത്ഥം പറയാം, ആത്മബന്ധം എന്നർത്ഥം പറയാം. അതേപോലെ തന്നെ വലൈസൽ മുറാദു ഇവിടെ അല്ല ഉദ്ദേശിക്കുന്നില്ല, ലാ തത്തഖിദുൽ യഹൂദ വന്നസാറ യഹൂദികളെയും നസാറാക്കളെയും അയിമ്മത്തൻ മുതസരിഫീന ഫീ അർവാഹിക്കും വഅംവാലിക്കും, നിങ്ങളുടെ സമ്പത്തും ശരീരമൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റിയ ഇമാമുകൾ എന്നല്ല ഇവിടെ ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് ഇമാം റാസി ആ കാര്യം ദീർഘമായി വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇസ്തിഹാസക്ക് തെളിവാണ് ഈ ആയത്ത് എന്ന് അദ്ദേഹം പറഞ്ഞില്ല. അതേപോലെ തന്നെ സുന്നികളുടേതായി പ്രചാരത്തിലുള്ള പരിഭാഷ, അബ്ദുറഹ്മാൻ മഖ്ദൂമി പന്നാനി എഴുതിയ പരിഭാഷ, ഈ പരിഭാഷയിൽ എന്താ ഉള്ളത്? ഈ പരിഭാഷയിൽ പറയുന്നു ഈ ആയത്തിന്റെ അർത്ഥം, തീർച്ചയായും നിങ്ങളുടെ സഹായികൾ അല്ലാഹുവും അവന്റെ റസൂലും വിനയാന്യരായിക്കൊണ്ട് നിസ്കാരം മുറപ്രകാരം അനുഷ്ഠിക്കുകയും സക്കാത്ത് കൊടുക്കുകയും ചെയ്യുന്ന വിശ്വാസികളുമാകും, സത്യവിശ്വാസികളുമാകുന്നു. എന്നിട്ടെന്താ വിശദീകരണം? മുജാഹിദിന്റെ വിശദീകരണമല്ല, സുന്നിയുടെ വിശദീകരണം എന്താണ്? ഇസ്ലാമിന്റെ ശത്രുക്കളെ രക്ഷാധികാരികളാക്കുകയോ അവരുമായി മൈത്രി ബന്ധം പുലർത്തുകയോ ചെയ്യരുതെന്ന് പറഞ്ഞല്ലോ. പിന്നെ ആരാണ് അവരുടെ മിത്രങ്ങളും സഹായികളും? അല്ലാഹുവും റസൂലും യഥാർത്ഥ സത്യവിശ്വാസികളും തന്നെ. ഇത് ഇസ്തിഹാസക്കുള്ള തെളിവാണ് എന്ന് മഖ്ദൂമിയും പറഞ്ഞില്ല. ഈ മഖ്ദൂമിയുടെ പരിഭാഷന്റെ പ്രത്യേകത എന്താ? ഇതിനെ പറ്റിയാണ് റിസാല വാരികക്കാരൻ പറഞ്ഞത് ഇത് അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശത്തോട് 100% കൂറ് പുലർത്തുന്ന പരിഭാഷയാണ്. ഇതിലുള്ള ഒരു ഭാഗം നമ്മൾ വാദപ്രതിവാദത്തിന്റെ വ്യവസ്ഥയിൽ വായിച്ചു. വാദപ്രതിവാദത്തിന്റെ വ്യവസ്ഥയിൽ ഇത് വായിച്ചപ്പോ നമ്മളെ വലിയ നേതാവിന്റെ പ്രതികരണം എന്താണെന്നറിയോ? അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഏതോ ഒരു മഖ്ദൂമി എഴുതിയിട്ടുണ്ട്, മഖ്ദൂമി സുന്നി യുവജന സംഘത്തിന്റെ ആരാണ്? ഞങ്ങൾ സുന്നി യുവജന സംഘത്തിന്റെ പ്രതിനിധിയായിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. സുന്നി യുവജന സംഘത്തിന്റെ ആരാണ് മഖ്ദൂമി? അദ്ദേഹത്തിന്റെ ഔദ്യോഗിക സ്ഥാനം എന്താണ്? നിങ്ങൾ പറയണമത്, നിങ്ങളാണ് അത് ഉദ്ധരിച്ചത്. അതുകൊണ്ട് അടുത്ത ചോദ്യത്തിൽ നിങ്ങൾ പറഞ്ഞോളൂ, ഞാൻ ചോദിക്കുന്നു. ചോദിക്കാൻ കാരണം നിങ്ങൾ ഇങ്ങനെ ഉദ്ധരിച്ച് ആളുകളെ കബളിപ്പിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ്. അത് ഞങ്ങളെ സംഘടനയുടെ ആരാണ് മഖ്ദൂമി? ഞങ്ങളെ സംഘടനയുടെ ആരാണെന്ന് നിങ്ങൾ പറയണം. ഇനി മഖ്ദൂമി അങ്ങനെ ഒരു പരിഭാഷ എഴുതിയാൽ അത് ഞങ്ങൾക്ക് എന്ത് ബാധകം? ഇത് നിങ്ങൾ കെ എൻ എമ്മിന്റെ പരിഭാഷയാണ് ഞാൻ വായിക്കുന്നത്. മഖ്ദൂമിയുടെ പരിഭാഷ അയാൾക്ക് ബാധകമല്ലാന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. മഖ്ദൂമിയുടെ പരിഭാഷയും അയാളും തമ്മിലുള്ള ബന്ധം സഖരിയ സലാഹി കൃത്യമായി റിസാല വാരിക എടുത്ത് വിശദീകരിച്ചു. അദ്ദേഹം വിശദീകരിക്കുന്നത് കൂടി നമ്മളൊന്ന് ശ്രദ്ധിക്കുക. അപ്പൊ അബ്ദുറഹ്മാൻ മഖ്ദൂമിന്റെ പരിഭാഷ, അയാൾ ഞങ്ങളുടെ സംഘടനന്റെ ആളല്ല,
ഇതാരതാ പത്രം എന്നറിയോ? റിസാല എസ് എസ് എഫിന്റേതാണ്. എസ് എസ് എഫിന്റെ റിസാലയിലാണ് പറയുന്നത്, വിശുദ്ധ ഖുർആൻ പരിഭാഷ വ്യാഖ്യാന സഹിതം 100 രൂപ വിലക്കുറവിൽ പരിഭാഷകൻ അബ്ദുറഹ്മാൻ മഖ്ദൂമി പൊന്നാനി തിരൂരങ്ങാടി കാളി. ഈ പരിഭാഷയ്ക്ക് മാത്രം അവകാശപ്പെടാവുന്ന പ്രത്യേകതകൾ അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയങ്ങളോട് 100% നീതി പുലർത്തുന്നു. അത് ഞങ്ങളെ ബുക്കിൽ വന്നതല്ല, നിങ്ങളെ റിസാലയിൽ വന്നതാ. അതുകൊണ്ടും തീർന്നില്ല, ഖുർആൻ പാരായണം ചെയ്യുന്നതോടൊപ്പം അർത്ഥവും ആശയവും മനസ്സിലാക്കാൻ ഉതകുന്ന മലയാളത്തിലെ ഏറ്റവും നല്ല പരിഭാഷ. ഓരോ ആയത്തിനും അർത്ഥവും വ്യാഖ്യാനവും പ്രത്യേകം പ്രത്യേകമായി നൽകപ്പെട്ടിരിക്കുന്നു. ഇനി പോരാ കേട്ടോളി, കോഴിക്കോട് വലിയ കാളി സയ്യിദ് അഹമ്മദ് ഷിയാബുദ്ദീൻ ഇമ്പിച്ചിക്കോയ തങ്ങൾ, തിരൂരങ്ങാടി ബാപ്പു മുസ്ലിയാർ, കെ വി മുഹമ്മദ് ഉസിയാർ പന്താവൂർ തുടങ്ങിയ പ്രഗത്ഭ പണ്ഡിതന്മാരുടെ പ്രശംസ നേടിയത് ഖുർആൻ മുഴുവനും 2 വാല്യങ്ങളിൽ ഉൾപ്പെടുത്തി ഏറ്റവും കുറഞ്ഞ വിലക്ക് നൽകപ്പെടുന്നു. കണ്ടോ, ഇത് റിസാല ഞാൻ വായിച്ചത്. റിസാലയിലാണ് ഇതിന്റെ ഈ ജനങ്ങൾ ഈ വിശദീകരണം ഒക്കെ കൊടുത്തിട്ട്. അപ്പോ എസ് വൈ എസ് എന്താ ബന്ധം? അഖിലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയങ്ങളോട് 100%, ഒരു 95% വേണ്ടില്ല, 100% നീതി പുലർത്തുന്നു എന്നാണ്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? നിങ്ങൾ എസ് വൈ എസും യഥാർത്ഥ അഖിലു സുന്നത്തിന്റെ ഒരു ബന്ധമല്ല. അതാണല്ലോ അപ്പൊ ഇതിന്റെ അർത്ഥം. നിങ്ങൾ എസ് വൈ എസ് അഖിലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ 100% നീതി പുലർത്തുന്നുവെന്ന് കേരള മുസ്ലിമീങ്ങൾ അംഗീകരിക്കുന്ന കോഴിക്കോട് വലിയ കാളിയും, അതുപോലെ തന്നെ കെ വി മുഹമ്മദ് ഉസ്യാർ ബന്ധാവൂരും, തിരൂരങ്ങാടി വാപ്പു മുസ്ലിയാരും, ഇനി അയാളൊക്കെ സമസ്തിയിൽ ആരാന്നായിരിക്കും അടുത്ത ചോദ്യം. ആരാ നിങ്ങൾ റിസാലക്കാരാ പറയേണ്ടത്? മനസ്സിലായില്ലേ? ഇതാണ് ഞാൻ വായിച്ചത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, മുമ്പിൽ വരുമ്പോ അങ്ങനെയൊക്കെ ഉണ്ടാവും,